ബാദരായണ പറഞ്ഞ വ്യാസദേവൻ അല്ല, അത് വേറെ. ബാദരായണി, ബാദരായണ, വ്യാസദേവന്, സുഖദേവ ഗോസ്വാമി അതല്ല. അശ്വത്ഥാമനെ വേറൊരു ജന്മം കൊണ്ട് ബ്രാഹ്മണനാന്ന്, പക്ഷെ കർമ്മം കൊണ്ടല്ല. ഇപ്പൊ എന്താ വിളിക്ക? ബ്രാഹ്മണബന്ധു. ബ്രഹ്മബന്ധു. ബ്രഹ്മബന്ധു. ഇപ്പൊ എങ്ങനെയാണോ ഒരു ഹൈക്കോടതി ജഡ്ജ് അല്ലെങ്കിൽ ഏതെങ്കിലും ഡോക്ടർ, എഞ്ചിനീയർ, അപ്പൊ അവരൊക്കെ എന്താ പറയാ ക്വാളിഫിക്കേഷൻ കൊണ്ട് ആ യോഗ്യത നേടിയിട്ട് അവിടെ സ്ഥാനത്ത് എത്തിയതാണ് അല്ലെ. പക്ഷെ അവരുടെ മക്കള് ഹൈക്കോടതി ജഡ്ജ് ആവണമെന്നില്ല അല്ലെ. പിന്നെ എന്താ പറയാ അവർക്ക് ക്വാളിഫിക്കേഷൻ ഉണ്ടാവണമെന്നില്ല. അപ്പൊ നമ്മള് ഹൈക്കോടതി ജഡ്ജിയുടെ ബന്ധു എന്ന് വിളിക്കാം, അല്ലെ മകൻ, അങ്ങനെ വിളിക്കാം. അതുപോലെ അശ്വത്ഥാമാവ് ദ്രോണാചാര്യർ ബ്രാഹ്മണനാണ് ആയിട്ടാണ് ജനിച്ചതെങ്കിലും ആ അശ്വത്ഥാമാവിന് ബ്രാഹ്മണന്റെ ഗുണങ്ങളൊന്നുമില്ല. എന്തൊക്കെയാ ബ്രാഹ്മണന്റെ ഗുണങ്ങള്? ഏതൊക്കെയാ? ബ്രഹ്മജാനാതി ഇതി ബ്രാഹ്മണ. ഓക്കെ. പിന്നെ അതാണ് മെയിൻ ക്വാളിഫിക്കേഷൻ. പിന്നെ ശൗചം. ശൗചം. വെരി ഗുഡ്. ഫസ്റ്റ് ഇനീസിയേഷൻ, ഹരിനാം ഇനീസിയേഷൻ കഴിഞ്ഞവരൊക്കെ ഈ ശ്ലോകം അറിഞ്ഞിരിക്കണം. ഭഗവത്ഗീതയിൽ പറയുന്നില്ലേ ബ്രാഹ്മണന്റെ ക്വാളിഫിക്കേഷൻ ഏതൊക്കെയാണ്, ഗുണങ്ങൾ? ദമ തപ സപ ശൗചം ജ്ഞാനമാർജവം ഏവച ജ്ഞാനവിജ്ഞാനമസ്തിത്യം ബ്രഹ്മകർമ്മ സ്വഭാവച. ദമാ തപ ശൗചം ശാന്തിരാർജവ ഏവച ജ്ഞാനവിജ്ഞാനമാസ്തിക്യം ബ്രഹ്മകർമ്മ സ്വഭാവചം. സോ അതായിരിക്കും ഫസ്റ്റ് നിങ്ങൾ ബ്രാഹ്മണിക് ഇനീസിയേഷൻ, സെക്കൻഡ് ഇനീസിയേഷൻ എടുക്കാൻ പോകുമ്പോൾ ആദ്യത്തെ ചോദ്യം അതായിരിക്കും. ബ്രാഹ്മണന്റെ ക്വാളിഫിക്കേഷൻ ഭഗവത്ഗീതയിൽ നിന്നുള്ള ശ്ലോകം. ഹരേ കൃഷ്ണ മാതാജി. അശ്വത്ഥമാവിന്റെ പേരൊന്നും കൂടി പറഞ്ഞു തരുമോ? ബ്രഹ്മബന്ധു. ബ്രാഹ്മണന്റെ ബ്രഹ്മബന്ധു. ബ്രഹ്മ അല്ല, ബ്രാഹ്മണന്റെ ബന്ധു എന്നാണ് അറിയപ്പെടുന്നത്. ബ്രാഹ്മണന്റെ ബന്ധു. ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ എന്താ? ഗുണകർമ്മ സ്വഭാവ. ചാതുർവർണ്ണ്യമായ സൃഷ്ട ഗുണകർമ്മ വിഭാഷ. എന്താ മാതാജി? ഭഗവത്ഗീതയിലെ 18.42, 18-ാം അധ്യായത്തിലെ 42-ാമത്തെ ശ്ലോകം. ഒരു മിനിറ്റ്, ഞാനതൊന്ന് ഷെയർ ചെയ്യാം. അപ്പൊ അതിൽ പറയുന്നുണ്ട് ബ്രാഹ്മണന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് അല്ലെ. 18-ല് 42-ാമത്തെ ശ്ലോകം. അപ്പൊ ഈ ശ്ലോകം നിങ്ങള് എന്താ പറയുക സെക്കൻഡ് ഇനീസിയേഷൻ പോകുന്നുണ്ടെങ്കിൽ അതിലേക്ക് ചോദിച്ച ചോദ്യമാണ്. ക്ഷമാതപാ തപാ ശൗചം ശാന്തിരാർജവമേവച ജ്ഞാനവിജ്ഞാനമാസ്തിക്യം ബ്രഹ്മകർമ്മ സ്വഭാവശം. ഇതൊക്കെയാണ് ബ്രാഹ്മണന്റെ ഗുണങ്ങൾ. ശാന്തത, ആത്മനിയന്ത്രണം, തപസ്, വിശുദ്ധി, സഹിഷ്ണുത, സത്യസന്ധത, ജ്ഞാനം, പിന്നെ ധർമ്മനിഷ്ഠ. ഇവയാണ് ബ്രാഹ്മണർ പ്രവർത്തിക്കുന്ന സ്വാഭാവികമായ ഗുണങ്ങൾ. ബ്രാഹ്മണരുടെ ബിക്കോസ് ചാതുർവർണ്ണ്യമായ ഗുണകർമ്മ വിഭാഗ അല്ലെ. ഭഗവാൻ തന്നെ പറയുന്നത് ഗുണവും കർമ്മത്തിലും. ബ്രാഹ്മണനായിട്ട് എന്റെ കൂട്ടുകാർ കുറെ പേര് ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചവരായിരുന്നു. സോ കോൾ ബ്രാഹ്മണാസ് എന്ന് അവര്, അതായത് ബ്രഹ്മബന്ധൂസ് എന്ന് അവരെ വിളിക്കുക. അവര് ശരിക്കും ബ്രാഹ്മണന്മാരല്ല, കാരണം അവര് നോൺ വെജ് വരെ കഴിക്കുന്നുണ്ട്. അതേസമയം ഇസ്കോണിൽ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അതൊക്കെ വിട്ട് അല്ലെ 4 യമനിയമങ്ങൾ പാലിക്കും. അപ്പൊ അതായത് ആ ബ്രാഹ്മണ പ്ലാറ്റ്ഫോമിലേക്ക്, ആ ഒരു ലെവലിലേക്ക് നിങ്ങൾ ഉയർന്നു വരികയാണ് ചെയ്യുന്നത്. ജന്മം കൊണ്ട് നമ്മൾ അങ്ങനെ ആയിരിക്കില്ല. എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, എന്റെ പ്രഭുവിന്റെ ഏട്ടൻ ആത്മാവ് ശരീരം വിട്ട സമയത്ത് എന്തോ കർമ്മങ്ങളൊക്കെ ചെയ്യാനുണ്ടാവല്ലോ നമുക്ക്. അപ്പൊ അവിടെ ഇങ്ങനെ ഒരു ബീച്ചിന്റെ അവിടെ പോയിട്ടാണ് അതൊക്കെ, അവിടെയാണ് അത് ചെയ്യുന്നതിന് മുമ്പായിട്ട് ചെയ്യുന്നത്. അപ്പം ഇവര് കുറച്ച് പേരുണ്ട് ബ്രദേഴ്സ്. അപ്പൊ അവരൊക്കെ പോയി ചെയ്യുമ്പോ എല്ലാവരും ആ സമയത്ത് ശ്രദ്ധിച്ചു പൂണൂലുണ്ട്. അപ്പൊ എങ്ങനെയാ നമ്മള് ജന്മം കൊണ്ട് ബ്രാഹ്മണരല്ല, പിന്നെ ഇങ്ങനെ ഇദ്ദേഹത്തിന് പൂണൂല് കിട്ടിയപ്പോ എല്ലാവർക്കും അതിശയായി പോയി. ഇതിങ്ങനെ പൂണൂല് കിട്ടാൻ ഒരു വഴിയില്ലല്ലോ. കാരണം നമുക്കൊക്കെ അറിയുന്ന എന്താ, ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചവർക്കാണ് ഉപനയന ഇതൊക്കെ ചെയ്തിട്ട് അല്ലെ ത്രെഡ് കിട്ടാം. പക്ഷെ ഇസ്കോണില് അതുകൊണ്ടാ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറാണ് ആ ഒരു സമ്പ്രദായം കൊണ്ടുവന്നത്. അതായത് ഗുണം ആ ഒരു 4 യമനിയമങ്ങളും ഇതൊക്കെ പാലിച്ചു കഴിഞ്ഞാൽ ബ്രാഹ്മണ കുലത്തിൽ ആ ബ്രാഹ്മണ പ്ലാറ്റ്ഫോമിലേക്ക് അല്ലെ ആ ഒരു ലെവലിലേക്ക് ഉയർത്താൻ അത് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി. കാരണം എല്ലാവരും പ്രശ്നങ്ങളുണ്ട്. അപ്പൊ പ്രഭുപാദർ പറയുന്നത് എന്താ വെച്ചാൽ നമുക്ക് ബ്രാഹ്മണരെ ആവശ്യമാണ്. കാരണം എന്താ, ജ്ഞാന വിജ്ഞാനമസ്തിക്യം. ബ്രാഹ്മണർ എന്ന് പറഞ്ഞാൽ തപാ
ദാനം കൊടുക്കണം, ദാനം വാങ്ങണം, ജ്ഞാനം ആർജിക്കണം, ജ്ഞാനം കൊടുക്കണം. അങ്ങനെ ചെയ്യേണ്ടവരാണ് ബ്രാഹ്മണർ. ബ്രാഹ്മണരാണ് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുക, അല്ലെങ്കിൽ അവർക്കാണ് ഈ ആധ്യാത്മിക കാര്യങ്ങളെ കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ പറ്റുക. അപ്പൊ ആ ഒരു ലെവലിലേക്ക് അപ്പൊ പ്രഭുപാദർ പറയുന്നു, കലോ ശൂദ്ര സംഭവ, കലയുഗത്തിലെ എല്ലാവരും ശൂദ്രന്മാരാണ്. കാരണം ആർക്കും ബ്രഹ്മജാനാതീതി, ബ്രഹ്മത്തെ അറിയില്ല, ഭഗവാനെ അറിയില്ല. അപ്പൊ ഭഗവാനെ അറിയാൻ വേണ്ടിയിട്ടാണ് കൃഷ്ണാവബോധത്തിലെ ആൾക്കാർ ശ്രമിക്കുന്നത്. അവർക്കാണ് ഈ ഒരു കാര്യം ചെയ്യാൻ പറ്റുക, അല്ലെ? അതായത് മറ്റുള്ളവർക്ക് ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ പറ്റുക. അപ്പൊ അതുകൊണ്ട് ആ ബ്രാഹ്മണർ, അതായത് ആ ഒരു ഗുണം, പക്ഷെ അതൊന്നും അശ്വത്ഥാമാവന് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ദ്രോണാചാര്യ പുത്രനായാലും ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചാലും അദ്ദേഹം ബ്രാഹ്മണന്റെ സ്വഭാവങ്ങൾ അല്ലെങ്കിൽ ഗുണങ്ങൾ കാണിച്ചില്ല. അതുകൊണ്ട് ബ്രഹ്മബന്ധു, ദ്വിജബന്ധു അങ്ങനെയും പറയും. ദ്വിജബന്ധു, ദ്വിജ എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണർ, ദ്വിജബന്ധു അല്ലെ ബ്രഹ്മബന്ധു എന്നാണ് അശ്വത്ഥാമാവിനെ പൊതുവെ പറയുന്നത്. അപ്പം അശ്വത്ഥാമ നമുക്കറിയാം എന്തൊക്കെ പാവങ്ങളാണ് അതിന് ചെയ്യാൻ പോകുന്നതെന്ന്. ഒരു ബ്രാഹ്മണൻ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. 7-ാം അധ്യായം എന്താ? ദ്രോണപുത്രൻ ശിക്ഷിക്കപ്പെടുന്നു. നമുക്ക് നോക്കാം എങ്ങനെയാണ് ശിക്ഷിക്കുന്നത്. പിന്നെ കുറച്ചു പേര് പറയും ശിക്ഷിക്കണം, കുറച്ചു പേര് പറയും ശിക്ഷിക്കാൻ പാടില്ല. അത് എന്തുകൊണ്ടാണെന്നുള്ളത് നമുക്ക് നോക്കാം. എന്തുകൊണ്ടാണ് ശിക്ഷിക്കണം എന്ന് പറയുന്നത്, എന്തുകൊണ്ടാണ് ശിക്ഷിക്കരുത് എന്ന് പറയുന്നത് നമുക്ക് നോക്കാം. അപ്പൊ ഈ അധ്യായത്തില് ശ്രീമദ് ഭാഗവതം രചിക്കാനുള്ള ശ്രീല വ്യാസദേവന്റെ പ്രചോദനം, ഭഗവാന്റെ ദർശനം, ശ്രീമദ് ഭാഗവതത്തിന്റെ മഹത്വങ്ങളും 7 വരെയുള്ള ശ്ലോകങ്ങൾ പറയുന്നത്. പിന്നെ വ്യാസദേവൻ ശുകദേവ് ഗോസ്വാമി ശ്രീമദ് ഭാഗവതം പഠിപ്പിക്കുന്നു 8 മുതൽ 11 വരെ. അത് കഴിഞ്ഞ് പരീക്ഷിത് മഹാരാജാവ് തന്റെ മഹത്തായ രാജ്യം ഉപേക്ഷിച്ചത് എങ്ങനെ? മഹാരാജ് പരീക്ഷത്തിന്റെ മഹത്തായ ജനനം, പ്രവർത്തനങ്ങൾ, വേർപാട്. പരീക്ഷിത് മഹാരാജിന്റെ ജനനം, പ്രവർത്തനങ്ങളും വേർപാടും എന്താ പറയാ വളരെ വളരെ പ്രധാനപ്പെട്ടത്. അത് എന്തുകൊണ്ടായിരിക്കും? എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? മഹത്തായ ജനനം. എന്തുകൊണ്ടാണ് മഹത്തായ ജനനം എന്ന് പറയുന്നത്? കൃഷ്ണ, ചോദ്യം കട്ടായി കേട്ടു. ഭഗവാനെ കണ്ടു അല്ലെ? ഉത്തരവിടെ ഗർഭപാത്രത്തിൽ ഭഗവാൻ അകത്തുണ്ടായിരുന്നു. അങ്ങനെ പരീക്ഷിത് മഹാരാജ കണ്ടു. അപ്പൊ പരീക്ഷിത് മഹാരാജ ജനനത്തെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ കൂടുതലും ഭഗവാനെ കുറിച്ചിട്ടാണ് പറയുന്നത്. പ്രവർത്തനങ്ങൾ, കലിപുരുഷനെ അല്ലെ, കലിപുരുഷനെ ആ ഒരു സമയത്ത് നമുക്ക് കാണാം. പിന്നീട് ആ സമയത്തും നമ്മൾ കൂടുതൽ ഭഗവാൻ. പിന്നെ വേർപാട്, അതായത് ആ സമയത്ത് ആ 7 ദിവസം തക്ഷകന്റെ കടിയേറ്റ് മരിക്കും എന്നുള്ള ആ ഒരു ശാപം. പിന്നെ ഭാഗവതത്തെ കുറിച്ചിട്ടാണ് നമ്മൾ ആ സമയത്തും കൂടുതൽ സംസാരിക്കുന്നത്. അപ്പം പരീക്ഷിത് മഹാരാജിനെ കുറിച്ച് കുറച്ചും കൂടുതലും ഭഗവാനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. മഹത്തായ ജനന, മഹത്തായ പ്രവർത്തനങ്ങൾ, വേർപാട് പരീക്ഷിത് മഹാരാജാവിന്റെ അതിലെ ജനനത്തിലേക്ക് നയിച്ച സംഭവങ്ങൾ. പിന്നെ മരിച്ചുപോയ പാണ്ഡവപുത്രന്മാർക്ക് വേണ്ടിയുള്ള വിലാപങ്ങളാണ് 12 മുതൽ 16 വരെയുള്ള ശ്ലോകം. പിന്നെ അർജുനൻ അശ്വത്ഥാമയെ പിടികൂടുന്നു. എന്തുകൊണ്ടാണെന്ന് നമുക്ക് നോക്കാം. അത് 17 മുതൽ 34 വരെ ശ്ലോകങ്ങൾ. പിന്നെ അശ്വത്ഥാമയ്ക്ക് നൽകേണ്ട ശിക്ഷ, ഇവിടെ ധർമ്മസങ്കടം പരിഹരിക്കൽ. കാരണം ദ്രൗപദി പറയും വേണ്ട, യുധിഷ്ഠിര മഹാരാജ് പറയും വേണ്ട, പക്ഷെ ഭീമൻ, അർജുനൻ, കൃഷ്ണൻ വരെ പറയും ഇല്ല ചെയ്യണം, എന്താ കൊല്ലണം എന്ന്. പക്ഷെ എന്തുകൊണ്ടാണെന്നുള്ളത് ദ്രൗപദിയുടെ നമുക്ക് വാദങ്ങൾ കേൾക്കാം, എന്തുകൊണ്ട് അശ്വത്ഥാമനെ കൊല്ലാൻ പാടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പം 1 മുതൽ 8 വരെയുള്ള ശ്ലോകങ്ങൾ ശ്രീല വ്യാസദേവന്റെ ഭഗവാന്റെ ദർശനം ആണ് പറയുന്നത്. ശ്ലോകം 1. ഓം നമോ ഭഗവതേ വാസുദേവായ. ശൗനക ഉവാച നിർഗതേ നാരദേ സൂത ഭഗവാൻ ബാദരായണഃ ശ്രുതവംസ്തദ് അഭിപ്രേതം തത കിം അകരോത് വിഭുഃ. ഒന്നാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുക? സുതഗോസ്വാമിയോട് ശൗനക ഋഷി അന്വേഷിക്കണം. എന്താണ് ചോദിക്കുന്നത് എന്ന് നോക്കാം. ആക്ച്വലി നാരദമുനി ഉണ്ടായിരുന്നു അല്ലെ? നാരദമുനി എന്തിനു വേണ്ടിയിട്ടായിരുന്നു വന്നിരുന്നത് വ്യാസദേവന്റെ അടുത്ത്? വ്യാസദേവൻ വിഷമിച്ചിരിക്കുക, ഒരു ധർമ്മസങ്കടം അല്ലെ, ആ ഒരു എന്താ പറയാ സന്തോഷം കിട്ടിയില്ല. എല്ലാ വേദങ്ങളും ഒക്കെ എഴുതിയിട്ട് പിന്നെ നാരദമുനി വന്നു. നാരദമുനിയുടെ ജീവിത കഥ ഒക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. നാരദമുനി പോയതിനു ശേഷം വ്യാസദേവൻ എന്ത് ചെയ്തു? ശൗനക ഋഷി അരുളി ചെയ്തു, അല്ലയോ സുത, ശ്രേഷ്ഠനും അതീന്ദ്രിയമായ പ്രബലനുമായ വ്യാസദേവൻ ശ്രീ നാരദമുനിയിൽ നിന്ന് സർവ്വതും ശ്രവിച്ചുവല്ലോ. പിന്നീട് നാരദൻ വിടവാങ്ങിയ ശേഷം വ്യാസദേവൻ എന്ത് ചെയ്തു? എന്താണ് അവിടെ അതിന് കാരണം? പിന്നീട് ഭാഗവതം രചിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. അപ്പൊ അത് അവർ ചോദിക്കുകയാണ് എന്താണ് അവിടെ സംഭവിച്ചത്. അപ്പൊ ഓരോ കാര്യങ്ങളും അവർക്കറിയാൻ വളരെ ഉത്സാഹമായിരുന്നു. എന്താണ് അത്? നാരദമുനി വന്നു കഴിഞ്ഞതിന് ശേഷം, അതായത് ഒരു ഗുരുവാണ് വന്നത് അല്ലെ, ഗുരു വന്നതിന് ശേഷം എന്താണ് സംഭവിച്ചത്? സൂത ഉവാച ബ്രഹ്മനദ്യം സരസ്വത്യാം ആശ്രമാ പശ്ചിമേ തദേ
സമ്യപ്രാശ ഇതി പ്രോക്ത ഋഷീനാം സത്രവർദ്ധനഃ. ശ്രീസുതൻ അരുളി ചെയ്തു, വേദങ്ങളുമായി ഗാഢ സൗഹൃദം പുലർത്തുന്ന സരസ്വതി നദിയുടെ പശ്ചിമ തീരത്ത് ശമ്യാപ്രസയിലെ ആശ്രമം, ശമ്യാപ്രസ ആശ്രമം ഋഷിമാരുടെ അതീന്ദ്രിയ കർമ്മങ്ങളെ ഉജ്ജീവിപ്പിക്കുന്നു. അപ്പൊ അവിടെയാണ് വ്യാസദേവൻ ഉണ്ടായത്. വ്യാസദേവൻ ഉണ്ടായ ആ ഒരു സരസ്വതി നദിയുടെ തീരത്താണ് വ്യാസദേവന്റെ ആശ്രമം ഉണ്ടായത്. അപ്പൊ അവിടെ വ്യാസദേവൻ ഒരു ഗൃഹസ്ഥനായിട്ടാണ് ഉണ്ടായിരുന്നത്, അല്ലെ, ഗൃഹസ്ഥാശ്രമത്തിലാണ്. പക്ഷെ അവിടുന്ന് എന്താ പറയാ, ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കി നാരദ മുനിയിൽ നിന്നും. എന്നിട്ട് അവിടുന്ന് ഭാഗവതം എഴുതാൻ തുടങ്ങാണ്. തസ്മിൻ സ്വ ആശ്രമേ വ്യാസോ ഭദരീഷന്തമാന്തിതേ അശ്വിനോ ഉപാസ്പൃശ്യ പ്രാണിധത്യോ മനസ്വയം. അവിടെ ബദരി വൃക്ഷങ്ങളാൽ വലയം ചെയ്യപ്പെട്ട ആ സ്ഥലത്തെ സ്വന്തം ആശ്രമത്തിൽ ശ്രീ വ്യാസദേവൻ പവിത്രീകരണാർത്ഥം ജലസ്പർശനത്തിന് ശേഷം ധ്യാനിക്കാനായി ഉപവിഷ്ടനായി. സോ അവിടെ ഭഗവാനെ കാണാം. കാരണം വ്യാസദേവൻ ഇപ്പൊ എല്ലാം കാണാൻ പോവാണ്. കഴിഞ്ഞ കാര്യങ്ങളും ഇപ്പൊ നടക്കുന്ന കാര്യങ്ങളും ഇനി നടക്കാൻ പോകുന്ന കാര്യങ്ങളും, പിന്നെ എന്തുകൊണ്ടാണ് കലിയുഗിലെ ആൾക്കാർക്ക് വിഷമം, എന്താണ് അതിന്റെ സൊല്യൂഷൻ, എല്ലാ കാര്യങ്ങളും വ്യാസദേവൻ എന്താ കൃഷ്ണദ്വൈപായന വ്യാസ്, അല്ലെ, ഭഗവാൻ തന്നെ. അപ്പം ധ്യാനത്തില്, കാരണം ഗുരു അവർ ആചാര്യനായിട്ട് കാണിക്കുകയാണ്. ഗുരു കിട്ടിയതിന് ശേഷമാണ് നമുക്കത് എന്താ പറയാ, ആ ഒരു ഭാഗ്യം ലഭിക്കുക എന്നുള്ളത്. ശ്രീല വ്യാസദേവൻ തന്നെ മനസ്സ് ഉറപ്പിച്ച് ഭക്തിയുത സേവനത്തിൽ ഉറപ്പിച്ചിട്ട് എന്താ പറയാ, ധ്യാനിക്കാൻ പോവാണ്. ഭക്തിയോഗേന മനസി സമ്യക് പ്രാണിഹി അമലേ അപശ്യാത് പുരുഷം പൂർണ്ണം മായം ച തത് അപാശ്രയം. അപ്പൊ അവിടെ വ്യാസദേവൻ സരസ്വതി ദേവി നദിയുടെ തീരത്ത് ഭൗതികതയുടെ യാതൊരു ഛായവും ഇല്ലാത്ത ഭക്തിയുത സേവനം, അതായത് ഭക്തിയോഗം, ധ്യാനത്തെ അന്വയിപ്പിച്ച് പരിപൂർണമായും ധ്യാനനിരതരായി മനസ്സിനെ ഏകാഗ്രമാക്കിക്കൊണ്ട് ഭഗവാന്റെ പൂർണ്ണ നിയന്ത്രണത്തിലുള്ള ബഹിരംഗ ശക്തി സമേതം അദ്ദേഹം പരമദേവത പുരുഷനെ ദർശിച്ചു. ബഹിരംഗ ശക്തി ഏതാ ഭഗവാന്റെ? മഹാമായ, അല്ലെ. അപ്പൊ മഹാമായയുടെ കൂടെ ഭഗവാന്റെ പൂർണ്ണ നിയന്ത്രണം, ബഹിരംഗ ശക്തി, മമമായ ദേവിഹേഷ ഗുണമേ മമമായ ദുരത്തെ. അപ്പൊ ഭഗവാന്റെ തന്നെ മായ ശക്തിയത മഹാമായയും കൂടെ വ്യാസദേവൻ കണ്ടു. അപ്പൊ വ്യാസദേവൻ എന്തൊക്കെ കണ്ടു എന്നുള്ളത് നമുക്കിപ്പം 2-3 ശ്ലോകത്തിൽ നമുക്ക് കാണാം. വ്യാസദേവൻ ഭഗവാനെ ധ്യാനിച്ചതിന്റെ ഫലം എന്താ? അദ്ദേഹത്തിന് ഭഗവാന്റെ ബാഹ്യശക്തിയോടൊപ്പം വ്യക്തിഗത രൂപവും അദ്ദേഹം കണ്ടു. അപ്പൊ അത് വ്യാസദേവന് കാണാൻ പറ്റുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും വ്യാസദേവൻ ഇങ്ങനെ, കാരണം വ്യാസദേവൻ ഭാഗവതം എഴുതാൻ പോകുന്നതിന് മുമ്പായിട്ട് ഭഗവാന്റെ ദർശനം കിട്ടുകയാണ് ഇവിടെ ചെയ്യുന്നത്. നാരദ മുനിക്ക് കിട്ടിയതുപോലെ വ്യാസദേവനും അവിടെ ധ്യാനിക്കുന്നത്. ഇപ്പൊ ധ്യാനം എന്ന് പറയുന്നത് നമ്മൾ പക്ഷെ ഏത് ധ്യാനാണ് നമ്മൾ ചെയ്യേണ്ടത് കലിയുഗത്തില്? ഹരേ കൃഷ്ണ മഹാമന്ത്രം, ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കേണ്ടത്. അതായത് കലോക്ത ഹരി കീർത്തനം. സത്യയുഗത്തിൽ എന്തായിരുന്നു? ധ്യാനം, തപസ്. എന്തുകൊണ്ടായിരിക്കണം അവിടെ ആ സമയത്ത് തപസ് പ്രധാനം? 1 ലക്ഷം വരെ. ആയുസ് കുറെ ഉണ്ടായിരുന്നു. എത്രയായിരുന്നു ആയുസ്? 1 ലക്ഷം. 1 ലക്ഷം. ലക്ഷം. അപ്പൊ 1 ലക്ഷം ആയുസ്സിൽ നമുക്ക് 60,000 വർഷം, എത്ര വർഷം വേണമെങ്കിലും തപസ് ചെയ്യാൻ പറ്റും, അല്ലെ. പക്ഷെ പിന്നീട് കലോർത്തരി കീർത്തനം കൃതേയധ്യായതോ വിഷ്ണു ത്രേതായാം യചിതോ മകേ ദ്വാപരേ പരിചര്യായാം കലോർത്തരി കീർത്തനം. ഇതാണ് ഓരോ യുഗത്തിലും നടക്കുന്ന കാര്യങ്ങളാണ് 12-ാം സ്കന്ധത്തില് 3-ാം അധ്യായം 52-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഹൃദയധ്യായതോ വിഷ്ണു. ഹൃദയത, അതായത് സത്യയുഗത്തില് ധ്യാനം. കാരണം അവിടെ ആ മാതാജി പറഞ്ഞ പോലെ ഒന്ന് ജീവിത ദൈർഘ്യം കൂടുതൽ, പിന്നെ വേറെന്ത് കാരണമായിരിക്കണം ധ്യാനം ചെയ്യാനുള്ള? വേറെന്തെങ്കിലും കാരണമുണ്ടോ? അത്രയും ഏകാന്തതയിലിരുന്ന് ധ്യാനിക്കാനുള്ള സൗകര്യമുണ്ട്. കാരണം ആ ഒരു സത്യയുഗത്തില് ഇപ്പോഴും കാണുന്ന പോലെ എന്താ പറയാ, യന്ത്രങ്ങളും ഒരുപാട് വിഷമങ്ങളൊന്നും ഇല്ല. എല്ലായിടത്തും എന്താ പറയാ, നല്ല ശാന്തതയാണ്. ഒരുപാട് കാട് പിടിച്ച സ്ഥലങ്ങൾ ഉണ്ടാവും ഇവിടെ. ഇപ്പോഴൊക്കെ അല്ലേ എല്ലാം ബിസിനസ്സും ഇതൊക്കെ ബിൽഡിങ്സ് ഒക്കെ വന്നത്. പക്ഷെ ആ സമയത്ത് അത്രയും ശാന്തതയുള്ള സമയത്ത് നമുക്ക് അങ്ങനെ ധ്യാനിക്കാനൊക്കെ പറ്റും. അതുകൊണ്ട് ധ്യാനമാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ഹൃദയ ധ്യായതോ വിഷ്ണു. ഓക്കെ. പക്ഷേ ആ സമയത്ത് ധ്യാനിക്കുന്നത് മാത്രമാണോ പ്രഹ്ലാദ് മഹാരാജ് ചെയ്തത്? സത്യയുഗത്തിലല്ലേ അത് പ്രഹ്ലാദ് മഹാരാജ് ചെയ്തത്? അതെ, ഹിരണ്യാക്ഷൻ ഹിരണ്യകശിപു ഒക്കെ വന്നത്.
അപ്പൊ ആ സമയത്ത് പ്രഹ്ലാദ് മഹാരാജ് അവിടെ ധ്യാനിക്കാൻ ഇരിക്കുന്നത്. പക്ഷെ അവിടെ ഹരിനാമം കൂടെ ഉണ്ടായിരുന്നു അല്ലെ, നാമജപവും ആ സമയത്ത് ഉണ്ടായിരുന്നു സത്യയുഗത്തില്. ത്രേതായാം യജിതോമകൈ, ത്രേതായുഗത്തിൽ എന്താ? യാഗങ്ങൾ യജ്ഞങ്ങള്. പക്ഷെ ആ സമയത്തും നാമജപം ഉണ്ടായിരുന്നില്ലേ? രാമ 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 രാമ. ആരൊക്കെ ജപിച്ചത്? ഹനുമാൻ ലങ്കയിൽ പോയപ്പോ 2 സ്ഥലത്ത് നിന്ന് രാമന്റെ നാമം. വിഭീഷണൻ, അഹല്യാദേവി. അത് അവര് ജപിച്ചു. അഹല്യ. എന്നിട്ട് കല്ല് ശാപം വിട്ടു. വിഭീഷണൻ അയോധ്യ പോയപ്പോ വിഭീഷണന്റെ വീട്ടിൽ നിന്നും പിന്നെ അശോകവനത്തിൽ സീതാദേവിയും കൂടെ രാമന്റെ നാമം ജപിക്കുന്നത്. അപ്പൊ അവിടെയും നാമജപം ഉണ്ടായിരുന്നു. ദ്വാപരേ പരിചര്യ, ദ്വാപരയുഗത്തിൽ എന്താ? ക്ഷേത്രാരാധന. പക്ഷെ ദ്വാപരയുഗത്തിലല്ലേ ദ്രൗപദി ഭഗവാനെ വിളിച്ചത്? അഗ്രേ കുരുണാമത പാണ്ഡവാന ദുശാസനേനാകൃത വസ്ത്രകേശ കൃഷ്ണ തഥാ ക്രോശതരണ്യനാഥ ഗോവിന്ദ ദാമോദര മാധവേദി. ആ സമയത്ത് ദ്രൗപദി നാമം ഭഗവാൻ അവിടെ വന്നോ? വസ്ത്രക്ഷേപത്തിന്റെ സമയത്ത് വന്നു ഭഗവാൻ വന്നോ? ചേലയുടെ രൂപത്തിൽ വന്നു, സാരിയുടെ രൂപത്തില്. അപ്പൊ അവിടെ ഭഗവാൻ നാമരൂപത്തിലും ഉണ്ടായിരുന്നു. നാമത്തില് കലൗർ തത് ഹരി കീർത്തനം. അപ്പൊ എല്ലാ യുഗത്തിലും ഹരിനാമം ഉണ്ട്. പക്ഷെ കലിയുഗത്തിൽ കാര്യമായിട്ട് അല്ലെങ്കിൽ ഒരേ ഒരു വഴി എന്താ? കലൗർ തത് ഹരി കീർത്തനം. സത്യയുഗത്തിൽ വിഷ്ണുവിനെ ധ്യാനിച്ചും ത്രേതായുഗത്തിൽ യാഗങ്ങൾ അനുഷ്ഠിച്ചും ദ്വാപരയുഗത്തിൽ ഭഗവാന്റെ പാദങ്ങളെ സേവിച്ചും ലഭിച്ച ഫലം കലിയുഗത്തിൽ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ട് മാത്രമേ ലഭിക്കൂ. അതുകൊണ്ടാണ് നാമജപം വളരെ വളരെ പ്രധാനപ്പെട്ടത്. അപ്പൊ ഇവിടെ വ്യാസദേവൻ ധ്യാനിക്കുന്നത് ആരെയാ? ഭഗവാന്റെ രൂപത്തിലാണ്. ഭഗവാനെ മഹാമായയുടെ കൂടെയാണ് കണ്ടത്. പക്ഷെ അത് നമുക്ക് വ്യാസദേവന് ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മൾ അത് മെഡിറ്റേഷൻ ധ്യാനം നമുക്ക് ചെയ്യാൻ പറ്റില്ല. കലിയുഗത്തില് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പൊ പരമദൈവത്തെ പുരുഷനെ ബഹിരംഗ ശക്തി സമേതം കണ്ടുവാണെന്നാ പറയുന്നത്. ഹിരമയേന പാത്രേന. ഓക്കെ, അതായത് ഭഗവാന്റെ ആ ബഹിരംഗ ശക്തിയോട് കൂടെ കണ്ടു. യയാ സമ്മോഹിതോ ജീവ ആത്മാനം ത്രിഗുണാത്മകം തരോ അപീമനത്തെ അർത്ഥം തത്കൃതം സാപി പത്യത്തെ. ഭൗതിക പ്രകൃതി ത്രിഗുണങ്ങൾക്ക് അതീന്ദ്രിയമാണെങ്കിൽ തന്നെയും ഈ ബഹിരംഗ ശക്തി നിമിത്തം ജീവസത്തകൾ സ്വയം ഭൗതിക ഉൽപ്പന്നങ്ങളാണെന്ന് ധരിക്കുകയും അപ്രകാരം ഭൗതിക ക്ലേശങ്ങളുടെ പ്രത്യാഘാതങ്ങൾക്ക് വിധേയരാകുകയും ചെയ്യുന്നു. അപ്പം ഈ ഭൗതിക പ്രകൃതി, കാരണം നമ്മളെവിടെയുള്ളത്? നമ്മൾ ഈ ഭൗതിക ലോകത്ത്, ഈ ഭൗതിക ലോകം മായാദേവിയുടെ അധീനതയിലാണ് ഉള്ളത് അല്ലെ. നമ്മളിവിടെ തെറ്റായ സ്ഥലത്ത് വന്നത്. എങ്ങനെയാണോ ഗജേന്ദ്രൻ കരയിൽ ജീവിക്കേണ്ട ആളാണ്. പക്ഷെ അബദ്ധവശാൽ അവിടെ പുഴയിൽ വരികയും അവിടെ ഉണ്ടായ മുതലക്ക് 1000 വർഷം അവര് യുദ്ധം കടം പിടിച്ച് എന്താ പറയാ കാല് കടിച്ചു വെച്ചു. പക്ഷെ ഗജേന്ദ്രന്റെ ശക്തി കുറയുകയും മുതലയുടെ ശക്തി കൂടി വരും. അതുപോലെ നമ്മളിവിടെ തെറ്റായ സ്ഥലത്താണ് ഉള്ളത്. നമ്മൾ ഭഗവാന്റെ ലോകത്താണ് ഉണ്ടാവേണ്ടത്. പക്ഷെ ഇവിടെ മായാദേവിക്ക് വളരെ ശക്തിയുണ്ട്. അപ്പൊ മായാദേവി എന്ത് ചെയ്യും? നമ്മളെ ഈ ത്രിഗുണങ്ങൾ കൊണ്ട് നമ്മളെ ആധ്യാത്മിക ആദിഭൗതിക ആദിദേവി ക്ലേശങ്ങൾ കണ്ട് ഉപദ്രവിച്ചുകൊണ്ടേയിരിക്കും. ആ സമയത്ത് മാമേവയെ പ്രപത്തിന്റെ മായായ തത്തരത്തിലെ ഭഗവാന്റെ അഭയം പ്രാപിച്ചാൽ നമുക്ക് മായയെ തരണം ചെയ്യാൻ പറ്റും. അപ്പൊ അതൊക്കെ ആ ബഹിരംഗ ശക്തിയൊക്കെ കണ്ടു. സമൂഹിത ജീവാത്മാ ത്രിഗുണാത്മകം ജീവാത്മാവ് സ്വയം ഒരു ഭൗതിക ഉൽപ്പന്നമായി കരുതുന്നു. ഞാൻ അല്ലെങ്കിൽ എന്റെ അഹം മമേതി മോഹിത ഭൗതിക ദുരിതങ്ങൾക്ക് വിധേയമാകുന്നു. കൃഷ്ണ ബുലിയ ജീവ് ഭോഗവാഞ്ചക്കറെ വശതീയമായ തറെ ജാപതീയ തറെ. കൃഷ്ണ ബുലിയ, കൃഷ്ണനെ മറന്നുകൊണ്ട് ജീവ് ഭോഗവാഞ്ചക്കറെ, അതായത് ബദ്ധാത്മാക്കൾ ഇന്ദ്രിയ സംതൃപ്തിക്ക് പിന്നാലെ പോകുന്നു. ആ സമയത്ത് എന്താ ചെയ്യാ? ചാപതീയമായ തറെ ഭാഷതീയമായ തറെ ജാപതീയ തറെ. മായാദേവി നമ്മളെ പിടികൂടുകയാണ് ചെയ്യുന്നത്. അത് കൃഷ്ണനെ മറന്ന് നമ്മൾ ജീവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ദുരിതങ്ങളെ ഉണ്ടാവുകയുള്ളൂ. പക്ഷെ കൃഷ്ണന് സറണ്ടർ ചെയ്ത് കഴിഞ്ഞാൽ, ശരണം പ്രാപിച്ചു കഴിഞ്ഞാൽ പിന്നെ മായാദേവി ശ്രീല പ്രഭുപാദരെ മായാദേവി ഉപദ്രവിക്കുവോ? അല്ലെങ്കിൽ മായയിൽ പെടുവോ? ഇല്ല. എന്തുകൊണ്ടാ? ഭഗവാനോട് എപ്പോഴും പ്രാർത്ഥിക്കും മായപ്പെടുത്തരുത്. അദ്ദേഹം ശുദ്ധ ഭക്തനാണ് അല്ലെ. ആ ഒരു പരമഹംസ സ്റ്റേജിലാണ് ഉള്ളത്. അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി ഭഗവാന് ശരണം പ്രാപിച്ച വ്യക്തിയാണ്. അങ്ങനെയുള്ള വ്യക്തികൾക്ക് മാത്രമേ മായ യോഗമായായിട്ട് മാറുകയുള്ളൂ. അതായത് ഭക്തന്മാർക്കെല്ലാം ഉണ്ടാവും. പക്ഷെ അനിഷ്ടർ, മധ്യമ, ഉത്തമാധികാരത്തിലെത്തി ഭഗവാനെ ശരണം പ്രാപിച്ച ഒരു വ്യക്തി. ഈ ശരണം പ്രാപിക്കുക എന്ന് പറഞ്ഞാൽ എന്താ?
ഭഗവാന് വേണ്ടി മാത്രം. 6 കാര്യങ്ങളുണ്ട്. ഏതൊക്കെയാ അത്? ആനുകൂല്യേന അറ്റങ്ങളെ അറിയോ? ആനുകൂല്യേന സങ്കൽപ്പ, പ്രതികൂലസ്യ വർജനം, രക്ഷിഷ്യത് ഇതി വിശ്വാസോ, ഗോവിത്രേ വാരണം തഥാ, ആത്മനിക്ഷേപ കാർപ്പണ്യേ ഷഡ്വിധ ശരണാഗതി. ചൈതന്യ ചരിതാമൃത് മധ്യലീലയിൽ പറഞ്ഞ 22ാമത്തെ അധ്യായം ശ്ലോകം 100. ശരണം പ്രാപിക്കുക എന്ന് പറഞ്ഞ സർവധർമ്മ പരിത്യജ മാമേകം ശരണം വ്രജാന്ന് ഭഗവാൻ പറഞ്ഞപ്പം അത്ര ഈസി അല്ല, എളുപ്പമല്ല ശരണം പ്രാപിക്കുക എന്നുള്ളത്. അതൊരു 6 കാര്യങ്ങള് നമ്മള് പാലിച്ചാലേ അതിന് പൂർണ്ണ ശരണാഗതിയാകും. ആനുകൂല്യേന സങ്കല്പം, അതായത് കൃഷ്ണാവബോധത്തിന് അനുകൂലമായ കാര്യങ്ങളെ സ്വീകരിക്കുക. ഇപ്പൊ ഭക്തന്മാരുടെ സത്സംഗം, അല്ലെങ്കിൽ രാവിലെ മംഗളാരതിക്ക് എണീച്ച് മംഗളാരതി അറ്റൻഡ് ചെയ്യുന്നത്, ബ്രഹ്മമുഹൂർത്തത്തിൽ ജപിക്കുക, ഇതൊക്കെ കൃഷ്ണാവബോധത്തിന് എന്താ പറയാ ഉയർന്നു വരാൻ സഹായിക്കുന്നതാണ് അല്ലെ. അത് നമ്മൾ സ്വീകരിക്കണം. പ്രതികൂല്യസ്യ വർജനം, അസത്സംഗത്യാഗ ഈ വൈഷ്ണവാചാർ, അതായത് ഭക്തന്മാരാ അല്ലാത്ത ആൾക്കാരുടെ കൂടെ വീണ്ടും വീണ്ടും ഒരുപാട് ആഴത്തിലുള്ള റിലേഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ, ഫ്രണ്ട്ഷിപ്പ് ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, അവര് നമ്മളെ ഭക്തിയിൽ നിന്നും പിന്തിരിപ്പിക്കും. അപ്പൊ പ്രതികൂലസ്യ വർജനം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിട്ടു നിൽക്കണം നമ്മൾ. പ്രതികൂലസ്യ വർജനം, കൃഷ്ണാബോധത്തിന് തടസ്സം നിൽക്കുന്നതൊക്കെ നമ്മൾ ഉപേക്ഷിക്കണം. രക്ഷിഷ്യത് ഇതി വിശ്വാസോ, ഉറച്ച വിശ്വാസം, ദൃഢനിശ്ചയം അല്ലെ, വിശ്വാസം. അവശ്യ രക്ഷിത കൃഷ്ണ, കൃഷ്ണൻ എന്ത് വന്നാലും കൃഷ്ണൻ നമ്മളെ രക്ഷിക്കും. അകാസുരൻ ഉണ്ടായിട്ടില്ലേ, വലിയ പാമ്പായിട്ട് വന്ന്, ഗോപന്മാരൊക്കെ അകാസുരന്റെ വായിൽ കയറുന്ന ഫോട്ടോ കണ്ടിട്ടില്ലേ? അവരൊക്കെ ഭയങ്കര ആനന്ദത്തിലാ കയറുന്നത്. എന്തുകൊണ്ടാ? അവർക്കറിയാം എന്ത് സംഭവിച്ചാലും ഭഗവാൻ പാമ്പിനുള്ളിൽ കയറിയാലും ഭഗവാൻ അകത്ത് വന്ന് രക്ഷിക്കുന്നത്. അവർക്ക് അത്രയും വിശ്വാസമാണ്. ഭഗവാനില്ലേ, പിന്നെ എന്തിനാ പേടിക്കുന്നത്? ആ ഒരു ആറ്റിറ്റ്യൂഡ് അത് നമുക്ക് ഉണ്ടാവണം. നമുക്ക് ഇല്ലാത്തത് കൊണ്ടാണ് ഇപ്പോഴും നമ്മള് ഉപദേവതമാരെ പിന്നാലെയൊക്കെ പോകുന്നത്. രക്ഷിഷ്യത് ഇതി വിശ്വാസം, പൂർണ്ണ വിശ്വാസം, ഭഗവാൻ തീർച്ചയായും രക്ഷിക്കും എന്നുള്ളത്. ഗോപിത്രേത്തെ വാരണം തഥ, അതായത് ഭഗവാനാണ് എന്റെ ഒരേ ഒരു മാസ്റ്റർ, അല്ലെങ്കിൽ ഭഗവാനാണ് എന്നെ പരിപാലിക്കുന്നതെന്നുള്ള ആ ഒരു വിശ്വാസം. ആത്മനിക്ഷേപ, നിക്ഷേപം എന്ന് പറഞ്ഞാൽ ഭഗവാൻ പറയുന്ന കാര്യങ്ങളൊക്കെ അനുസരിക്കുക. കാർപ്പണ്യേ, എളിമ. ഷഡ്വിധ ശരണാഗതി, ഇതാണ് 6 കാര്യങ്ങൾ ശരണാഗതിയുടെ. ഈ 6 കാര്യങ്ങളും പാലിച്ചാലേ നമുക്ക് പൂർണ്ണ ശരണാഗതി ലഭിച്ചുള്ളൂ എന്നർത്ഥം. ഭക്തിയുടെ സേവനത്തിന് അനുകൂലമായ കാര്യങ്ങൾ സ്വീകരിക്കുക, പ്രതികൂലമായ കാര്യങ്ങൾ നിരസിക്കൽ, കൃഷ്ണൻ സംരക്ഷണം നൽകുമെന്ന ബോധ്യം, ഭഗവാനെ രക്ഷകനോ യജമാനനായി സ്വീകരിക്കൽ, പൂർണ്ണമായ ആത്മസമർപ്പണം, വിനയം എന്നിവയാണ് സമർപ്പണത്തിന്റെ 6 വിഭാഗങ്ങൾ. ആത്മനിക്ഷേപകാരൻ ഷഡ്വിധ ശരണാഗതി. ഈ 6 കാര്യങ്ങളും നമുക്കുണ്ടോന്ന് നമ്മൾ നോക്കുക. പക്ഷെ പ്രഭുപാദർക്ക് ഇതൊക്കെ ഉണ്ടായിരുന്നു അല്ലെ. ഇത്രയും കാര്യങ്ങൾ ഫുൾഫിൽ ചെയ്യല് എല്ലാ ശുദ്ധ ഭക്തന്മാർക്കും, മാധവേന്ദ്രപുരി ശുദ്ധ ഭക്തന്മാരൊക്കെ ഉത്തമാധികാരികളൊക്കെ ഇതൊക്കെ പാലിക്കുന്നവരാ. അതുകൊണ്ട് അവരെ മായ ശക്തി ഒരിക്കലും തൊടില്ല. കാരണം അവരുടെ അടുത്ത് യോഗമായാണുള്ളത്. മഹാമായ തന്നെ യോഗമായ ആയി മാറുന്ന ഒരു അവസ്ഥയാണ് അവരിലുള്ളത്. ഇപ്പൊ വ്യാസദേവന് കലിയുഗത്തിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അതായത് എങ്ങനെയാണോ ഭൗതിക ഭൗതിക ശക്തിയുടെ ഫലങ്ങൾ, ഇതൊക്കെ വ്യാസദേവനെ കാണാൻ പറ്റുന്നുണ്ട്. ഇതാണ് വ്യാസദേവൻ ഭഗവാനെ ദർശിച്ച കാര്യങ്ങൾ. വ്യാസദേവന്റെ ദർശനത്തിൽ നിന്ന് പൊതു ദാർശനിക തത്വങ്ങൾ പട്ടികപ്പെടുത്തുക. ഓക്കെ, അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പൊ ഞാനൊരു ചെറിയ ബ്രേക്ക്ഔട്ട് റൂം ആക്കും. അവിടെ പോയിട്ട് 4ാമത്തെ ശ്ലോകം, 5ാമത്തെ ശ്ലോകം വലിയ പർപ്പട്ടാണ്, ഭാവാർത്ഥാണ്. പക്ഷെ കുറച്ച് ഒരു 2-3 നാളായിട്ട് അത് വായിച്ചിട്ട് അതിൽ നിന്നും വ്യാസദേവന്റെ ദർശനം, ഭഗവാന്റെ ദർശനം കിട്ടിയല്ലോ, അതിൽ നിന്ന് പൊതു ദാർശനിക തത്വങ്ങൾ, എന്തെങ്കിലും തത്വങ്ങൾ നിങ്ങൾക്ക് അതിൽ നിന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഇവിടെ ക്ലാസ്സിൽ വന്നിട്ട് തിരിച്ചു വന്നിട്ട് പറയാം. കുറച്ച് പേര് ബ്രേക്ക്ഔട്ട് റൂമിൽ കയറുന്നില്ല, അല്ലെങ്കിൽ ഒന്നും മിണ്ടാതെ ഇരിക്കുന്നുണ്ടോ എന്നൊക്കെ കംപ്ലൈന്റ് ഇട്ടിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ആക്റ്റീവ് ആയിരിക്കണം. ഒരാളെ തീരുമാനിക്കുക ആരാണ് വന്ന് പറയാന്നുള്ളത്. 3 റൂം ഞാൻ ഉണ്ടാക്കുന്ന 9 പേര് ആണ് ഓരോ റൂമിൽ ഉണ്ടാവുക. നിങ്ങൾ ആ റൂമിൽ പോയതിനു ശേഷം ഓരോരുത്തരായിട്ട് വായിക്കുക, ഒച്ചത്തിൽ വായിച്ചോ, ഭാവാർത്ഥം വായിക്കുക. എന്നിട്ട് അതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായ കാര്യങ്ങൾ പറയണം. ഓക്കെ, ഹരേ കൃഷ്ണ. എല്ലാവരും ജോയിൻ ചെയ്യുക ബ്രേക്ക്ഔട്ട് റൂമിലേക്ക്. കൃഷ്ണ മാതാജി ഒന്നും പാടിട്ടോ, എനിക്ക് കയറാൻ പറ്റിയില്ല. ആരാ, ഏത് മാതാജിയാ? മധുര മുരളീധരദാസ്. പ്രഭു, ഒരു ബിറ്റ് ഇടാ.
നിങ്ങളുടെ സ്ക്രീനിൽ വരും. സ്ക്രീനിൽ വരാത്ത ആൾക്കാരെ എന്നോട് പറയാൻ ഞാൻ നിങ്ങളെ റൂമിലേക്ക് ഇടാം. പ്രഭു കിട്ടിയില്ലേ? മധുരവല്ലി പ്രഭു. ശാരദാക്ഷി മാതാജി, ശ്രീഹരികന്ദ മാതാജി ബ്രേക്കൗട്ട് റൂമിലേക്ക് പോവാ. ശ്രീജ മാതാജി, ശ്രീകുമാർ പ്രഭു കേറാൻ പറ്റുന്നില്ലേ? കൃഷ്ണ കേറാൻ പറ്റുന്ന ആളെ എന്നോട് പറയാ. നിങ്ങളുടെ സ്ക്രീനിൽ വരും, അത് പ്രസ് ചെയ്താൽ മതി. നിങ്ങൾക്ക് റൂമിലേക്ക് പോകാം. കൃഷ്ണ, ശ്രീജ വിജയ് മാതാജി പോകാൻ പറ്റുന്നില്ലേ? ശാരദാക്ഷി മാതാജി ബ്രേക്കൗട്ട് റൂമിലേക്ക് പോവാ. ശ്രീജ മാതാജി പോവാ.
ഹായ് കൃഷ്ണ, അപ്പൊ എല്ലാരും തിരിച്ചു വന്നോ? ഓക്കെ, നമുക്കിന്ന് ആദ്യത്തെ റൂപ്പ് ആനന്ദലീല സീത മാതാജി, ഗീത മാതാജി, കവിരൂപ മാതാജി, മാളു മാതാജി, രാമചന്ദ്ര പൈ, പ്രഭു, സീത, പരമേശ്വരൻ മാതാജി, ശാരദാക്ഷി മാതാജി, ശ്രീഹരികണ്ഠ മാതാജി, ശ്രീജ വിജയ മാതാജി. ആരാണ് സംസാരിക്കുന്നത്? കുറച്ച് നിങ്ങൾ എന്താണ് തീരുമാനം പറ്റില്ല മാതാജി. ഏതാ വായിച്ചു തീരുമാനം എടുക്കാൻ പറ്റില്ല, ആരാ പറയണെന്ന് തീരുമാനം ശരി. നിങ്ങള് വായിച്ച കാര്യങ്ങളിൽ എന്തെങ്കിലും മനസ്സിലായത് പറഞ്ഞാൽ മതി. ഇവിടെ ഭക്തിയുത സേവനം കൊണ്ടാണ് ഒരു നിരപേക്ഷ സത്യമായ ഭഗവാനെ നമുക്ക് പൂർണ്ണമായി സാക്ഷാത്കരിക്കാൻ പറ്റുള്ളൂ എന്നുള്ള ഒരു പോയിന്റ് പറയുന്നുണ്ട്. ശരി. പിന്നെ അതുപോലെ ഭഗവാന്റെ കൃപ അത് അത്യാവശ്യമാണ്. നമുക്ക് നമ്മുടെ ഈ അജ്ഞത മാറിയിട്ട് പരിപൂർണ നിരപേക്ഷ സത്യത്തെ മനസ്സിലാക്കണമെങ്കിൽ ഭഗവാന്റെ കൃപ അത്യാവശ്യമാണ് എന്നുള്ളത് പറയുന്നുണ്ട്. പിന്നെ നമ്മൾ എന്താണ്, ഒരാൾ അന്തരംഗ ശക്തിയുടെ അഭയത്തിന്റെ കീഴിലാകുമ്പോൾ ഭൗതിക അജ്ഞത നമ്മുടെ നമുക്ക് അന്ധകാരം അപ്പൊ എന്ത് വരും, നമുക്ക് അത് നശിക്കപ്പെടുന്നു എന്നുള്ളതും പറയുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഇവിടെ വ്യാസദേവൻ പ്രാഥമികമായി ബന്ധാത്മാക്കളുടെ യഥാർത്ഥ രോഗം എന്താന്നുള്ളത് പറയുന്നുണ്ട്. അതായത് ബഹിരംഗ ശക്തിയിൽ വ്യാമോഹിതരായി അവര്, അതിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ അതിന് ഇങ്ങനെ ക്ലേശിക്കുന്ന, മായയുടെ പിടിയിൽ അകപ്പെട്ട് ക്ലേശിക്കുന്ന ഒരു വ്യക്തിക്ക് പരിഹാരം, ഇതിനുള്ള ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത് ശ്രീമദ് ഭാഗവതമാണെന്നുള്ളതും കൂടെ പറയുന്നുണ്ട്. യെസ്, ഓക്കെ. അപ്പൊ അതിന്റെ ഭഗവാനും ഭഗവാന്റെ ബഹിരംഗ ശക്തി പിന്നെ അന്തരംഗ ശക്തി ഭഗവാന്റെ കൂടെ തന്നെ ഉണ്ട്. പിന്നെ അതിനുള്ള പ്രശ്നങ്ങളും പിന്നെ അതിന്റെ പരിഹാരവും, അതായത് ഭാഗവതം അല്ലെ ഭക്തിയുടെ സേവനം. ഓക്കെ, വെരി ഗുഡ്. ഇത്രയും പോയിന്റ്സ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഓക്കെ, ഇനി രണ്ടാമത്തെ റൂമില് അനിത്തര മാതാജി, മാലതി ശ്യാമ മാതാജി, രാധിക മോഹൻ കൃഷ്ണദാസ് പ്രഭു, രതിരൂപ മാതാജി, സാവിത്രി കൃപാശ്വരി മാതാജി, ആരൊക്കെയാ, ഉഷ മാതാജി. മനസ്സിലായ കാര്യം പറഞ്ഞാൽ മതി. നിങ്ങൾ വായിച്ചതില് ഏതാന്ന് വെച്ചാ. ഉഷ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ആദ്യത്തേത് ജീവാത്മാവിന്റെ ജ്ഞാന അജ്ഞത, അങ്ങനെയുള്ള അന്ധകാരങ്ങളിൽ ആണ്ടുപോയിട്ടിരിക്കുന്നത് കൊണ്ട്, അതായത് ആ ബഹിരംഗ ശക്തിയുടെ മായയുടെ പ്രഭാവത്തെ ഭേദിച്ച് യഥാർത്ഥമായ ലക്ഷ്യമായ അന്തരംഗ ശക്തിയുടെ തിരിച്ചറിയേണ്ടുന്നതാണ് എന്നാണ് ആദ്യത്തെ നാലാമത്തതിനകത്തുനിന്ന് ഒരു സംക്ഷിപ്തമായി പറയാൻ പറ്റുന്നത്. രണ്ടാമത്തെ ഭാഗം ഭഗവാൻ മായാശക്തിയുടെ നിയന്ത്രിക്കുന്നതിന്, ഭഗവാൻ തന്നെയാണ് മായാശക്തിയെ നിയന്ത്രിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ നിയന്ത്രണത്തിലാണ് ഈ ജീവാത്മാക്കൾ എപ്പോഴും ഉള്ളത്. ഭഗവാന്റെ പ്രേമഭക്തിയിലെത്തി. അപ്പൊ അതിന്റെ ആ പ്രേമഭക്തിയിലേക്ക് എത്താനുള്ള സ്റ്റെപ്പുകളായിട്ടുള്ള ഈ പറഞ്ഞതുപോലെയുള്ള എല്ലാ ചുവടുകളും, ഭഗവതം, ഭഗവത്ഗീത, അങ്ങനെ ജീവസത്ത ബദ്ധാവസ്ഥയിൽ നിന്ന് യഥാർത്ഥ ലക്ഷ്യത്തിൽ ഭഗവാനിൽ എത്തിച്ചേരാൻ കഴിയണം. അതിന് ഈ ഉപാധികൾ നമുക്ക് പിന്തുടരാവുന്നതാണ് എന്നാണ് അവിടെ പറയുന്നതായിട്ട് മനസ്സിലായത് മാതാജി. മറ്റുള്ളവരും അത് കുറച്ചുകൂടെ പറയാനുണ്ടാവും. ഹരികൃഷ്ണ. ഹരികൃഷ്ണ മാതാജി, ഇവിടെ ഭഗവാന് അവ്യക്തിഗത രൂപമല്ല വ്യക്തിരൂപമാണ് എന്നുള്ളതും കൂടി പറയുന്നുണ്ട്. അതായത് ശ്രീലവ്യാസദേവന് ബ്രഹ്മ തേജസ്സിലല്ലാതെ പരമദിവ്യോത്തമ പുരുഷന്റെ വ്യക്തിഗത പരമദർശനം തന്നെയാണ് ലഭിക്കേണ്ടത് എന്നുള്ളതില് ഭഗവത്ഗീതയില് ശ്ലോകം ഇവിടെ കോട്ട് ചെയ്യുന്നുണ്ട്, വാസുദേവ സർവമിതി എന്നും പറഞ്ഞ്. അപ്പൊ ഭഗവാന്റെ വ്യക്തിഗത രൂപത്തെ തന്നെയാണ് നമ്മൾ ആരാധിക്കേണ്ടത് എന്നുള്ള ഒരു പോയിന്റും കൂടി ഇവിടെ എടുത്തു പറയുന്നുണ്ട്. ഹരേ കൃഷ്ണ. വ്യക്തിഗത രൂപത്തെ അല്ലെങ്കിൽ ഓക്കെ, അതാണ് വളരെ പ്രധാനപ്പെട്ടത്, വ്യക്തിഗത രൂപം. ഓക്കെ, മൂന്നാമത്തെ റൂമിൽ നിന്ന് ആരാണ് സംസാരിക്കുന്നത്? കൃഷ്ണ. അനിലാപതി പ്രഭു, ഗിരിജ മാതാജി, ഗീതാ കൃഷ്ണവാണി മാതാജി, നിർമ്മല മാതാജി പ്രഭു, സൗമ്യ രൂപ മാതാജി, ശുചി, സാവിത്രി മാതാജി. ആരെങ്കിലും വായിച്ചതിൽ എന്താണ് മനസ്സിലായത് നിങ്ങൾക്ക് പറയാം? കൃഷ്ണ മാതാജി ഞങ്ങൾ പറഞ്ഞല്ലോ നേരത്തെ ഫസ്റ്റില് മാതാജി. നിങ്ങള് പറഞ്ഞല്ലോ അല്ലെ. വേറെ മൂന്നാമത്തെ റൂമില് മാതാജിനെ പിന്നീട് ഞാൻ ആ റൂമിലേക്ക് ഇട്ടതാണ്. ഓക്കെ, നിർമ്മല മാതാജി, അനിലാപതി പ്രഭു, ഗിരിജമാൻ, സൗമ്യരൂപം, ഇവരൊക്കെ അല്ലേ ഉണ്ടായിരുന്നത് മൂന്നാം റൂമില്? ആരുമില്ല പറയാൻ? ഞങ്ങളെല്ലാം ഒന്നിലായിരുന്നു മാതാജി, ഫസ്റ്റിലായിരുന്നു തോന്നുന്നു. മൂന്നിൽ ആരും ഉണ്ടായിരുന്നില്ലേ? മധുര മുരളി പ്രഭു എവിടെയായിരുന്നു? അനിലാപതി പ്രഭു മൂന്നിലാണ് മാതാജി. മൂന്നിലാ? ഒന്നിലാ? മൂന്നില്. പ്രഭു വായിച്ചത് എന്തെങ്കിലും മനസ്സിലായത് പറഞ്ഞോ.
പറയാം. ഭക്തിയുത സേവനവും ആ. സേവന പ്രവർത്തനത്തിലൂടെ മാത്രമേ നമുക്ക് ഭഗവാന് പരമദിവ്യത്വ പുരുഷനെ നമുക്ക് പൂർണ്ണമായും ദർശിക്കാൻ പറ്റൂ എന്ന് ഒരു പോയിന്റ് കിട്ടി. ഉം. നമ്മള് സേവനം ചെയ്യണം, സേവന പ്രവർത്തനം, ഭഗവത് ഭക്തിയുത സേവനം ചെയ്യണം, എന്നാലേ ഭഗവാനെ നമുക്ക് പൂർണ്ണമായും ദർശിക്കാൻ പറ്റുമെന്ന് ഒരു പോയിന്റ് കിട്ടി. പിന്നെ അതുപോലെ തന്നെ നമ്മള് അന്തരംഗ ശക്തിയും ബഹിരംഗ ശക്തിയൊക്കെ ഭഗവാന്റെ തന്നെ പൂർണ്ണ നിയന്ത്രണത്തിലാണെന്നും മനസ്സിലായി. പിന്നെ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ കിട്ടി. പിന്നെ പറഞ്ഞത് മായയുടെ മുഷ്ടിയുടെ ബന്ധനത്തിൽ നിന്ന് തപിക്കുന്ന മാനവരാശിയെ രക്ഷപ്പെടുത്താൻ ഏറ്റവും ഒരു പരിഹാര മാർഗം ശ്രീമദ് ഭാഗവതം മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പൊ ഭാഗവതമാണ് ഒരേ ഒരു സൊല്യൂഷൻ. അപ്പൊ അതാണ് വ്യാസദേവന് അതും ദർശിക്കാൻ പറ്റി, എല്ലാം ദർശിക്കാൻ പറ്റി അല്ലെ. ഇപ്പൊ പ്രഭുപാദർ പറയുന്നത് എങ്ങനെയാ, ഭഗവാന്റെ കൂടെ തന്നെ അന്തരംഗ ശക്തി ഭഗവാന്റെ കൂടെ തന്നെ ഉണ്ട് യോഗമായ. ബഹിരംഗ ശക്തി ഈ ഭൗതിക ലോകത്താണ് കൂടുതലായിട്ടും കാണുന്നത്. പക്ഷെ അതാണ് നമ്മളെ ഭഗവാനിൽ നിന്നും അകറ്റുന്നത്, അല്ലെങ്കിൽ മഹാമായ. അപ്പം കൃഷ്ണ സൂര്യസമ മായ അന്ധകാർ യഹ കൃഷ്ണ തഹനഹി മായറ അധികാര. കൃഷ്ണൻ സൂര്യനെ പോലെയാണ്, മായ എങ്ങനെയാ അന്ധകാരം പോലെ. അങ്ങനെ നമുക്ക് കുറെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റില്ല, അറിയാൻ പറ്റില്ല മായ ഉണ്ടാവുമ്പോ. അപ്പം എവിടെയാണോ സൂര്യനിൽ അവിടെ പ്രകാശം ഉണ്ടെങ്കിൽ അവിടെ താമസില്ല. അതുപോലെ എവിടെയാണോ കൃഷ്ണ അവിടെ മഹാമായ ഇല്ല, യോഗമായാണ് ഉണ്ടാവുക. അപ്പൊ അതിൽ നിന്നും മോചനം കിട്ടാൻ ഒരേ ഒരു വഴി ഭാഗവതം. അപ്പൊ അതും വ്യാസദേവനെ കണ്ടു. വ്യാസദേവനെ അതൊക്കെ ധ്യാനത്തിൽ തെളിഞ്ഞു. അനർത്ഥോപാശമം സാക്ഷാത് ഭക്തി യോഗം അതോക്ഷജെ ലോകാശയജനോ വിദ്വാംസ് ചക്രേ സാത്വത സംഹിതം. സോ ഇവിടെ പറയുന്നത് എന്താ വെച്ചാൽ, ജീവസത്തകൾക്ക് അധികപ്പറ്റായ ഭൗതിക ക്ലേശങ്ങൾ ഭക്തിയുത സേവനത്തിന്റെ അന്വയ പ്രക്രിയയിലൂടെ സ്പഷ്ടമായി ലഘൂകരിക്കാൻ സാധ്യമാണ്. എന്നാൽ സാമാന്യ ജനങ്ങൾ ഈ വസ്തുത അറിയുന്നില്ല. ആകയാൽ പരമസത്യവുമായി സംബന്ധപ്പെട്ട ഈ വേദഗ്രന്ഥത്തെ, അതായത് ഭാഗവതം, പണ്ഡിത ശിരോമണിയായ വ്യാസദേവൻ രചിച്ചു. ഭാഗവതം കാരണം സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഭക്തിയുത സേവന പ്രക്രിയ എത്തിക്കലാണ് ഭാഗവതത്തിലൂടെ ലക്ഷ്യമാക്കുന്നത്. സംസിദ്ധി ഹരിതോഷണം, ഭഗവാന്റെ സംതൃപ്തി. അപ്പൊ ഭക്തിയുത സേവനത്തിലൂടെയാണ് ഭഗവാനിലേക്ക് എത്താൻ പറ്റും, അല്ലെങ്കിൽ മായയെ അതിജീവിക്കാൻ പറ്റുന്നത് ആകെ ഭക്തിയുത സേവനത്തിൽ. കാരണം നമ്മൾ ഭക്തിയുത സേവ ചെയ്തുകൊണ്ടിരിക്കും. നാമം ജപിക്കുമ്പോ മായാദേവി പല രൂപത്തിലും വരും, ഉറക്കായിട്ട് വരും, പിന്നെ ഓരോ കാര്യങ്ങളായിട്ട് വരും. പക്ഷെ ആ സമയത്ത് നമ്മൾ അതൊക്കെ കൺട്രോൾ ചെയ്തിട്ട് ജപിക്കാനിരിക്കുക. അപ്പൊ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റും, മായാദേവിയെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പൊ അങ്ങനെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോ എന്താവാ, മായ നമ്മളെ ഉപദ്രവിക്കാൻ വരില്ല. കാരണം നമ്മളെപ്പോഴും ഒന്നിക്കും നാമം ജപിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ ഭഗവാന്റെ പുസ്തകങ്ങൾ വായിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ ക്ലാസ് കേൾക്കുന്നതായിരിക്കും. ഭഗവാന് വേണ്ടി നൈവേദ്യങ്ങൾ ഉണ്ടാക്കി, ഭോഗം ഉണ്ടാക്കി, പ്രസാദം ഓഫർ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ ആരതി ചെയ്യുന്നുണ്ടാവും, ഭഗവാന് മാല ഉണ്ടാക്കും. ഭഗവാന്റെ ഓരോ കാര്യങ്ങളും നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. പിന്നെ വീട്ടിലെ കാര്യങ്ങൾ, അല്ലെങ്കിൽ ജോലിക്ക് പോകുന്നവരെ, അതൊക്കെ ആ ലക്ഷ്മിയൊക്കെ ഭഗവാന്റെ സേവയിലാണ് ഉപയോഗിക്കുക. അപ്പൊ എന്ത് നമ്മൾ ചെയ്യുമ്പോഴും ഭക്തിയുത സേവനത്തിലൂടെയാണ് നമ്മൾ ചെയ്യുമ്പം എന്താവും, ഈ ഒരു മായ വലയത്തിൽ നിന്നും നമുക്ക് പുറത്തേക്ക് വരാൻ പറ്റും. കുന്തി മഹാറാണിയും കൂടെ പറയുന്നത്, മായാജവനി കാച്ച് മറ്റാദോക്ഷജം അവയും അലക്ഷ്യസേ മൂട് കൃഷാനാട്ടോ നാട്യോതരോ യഥ. അപ്പൊ മായയാണ് നമ്മളെ, സൂര്യനെ ഒരിക്കലും മേഘത്തിന് കവർ ചെയ്യാൻ പറ്റില്ല. നമ്മളെ ദൃഷ്ടിയാണ് കാരണം വേറൊരു സ്ഥലത്തുള്ള ആൾക്കാർക്ക് സൂര്യനെ കാണാൻ പറ്റും, നമുക്ക് കാണാൻ പറ്റില്ല. കാരണം നമ്മുടെ ദൃഷ്ടിയാണ് ആ മേഘം കൊണ്ട്, കാർമേഘം മറയ്ക്കുന്നത്. അതുപോലെ മായ ഭഗവാനെ മൂടുന്നതല്ല. അങ്ങനെയാണെങ്കിൽ മായ ആയിരിക്കില്ലേ ഏറ്റവും ശക്തിവതി, അല്ല. മായ ഭഗവാന്റെ അടിയിലാണ് മായ. അതായത് ഭഗവാനാണ് ഏറ്റവും ഉയർന്ന ലെവലിലുള്ളത്. ആ ഭഗവാന് ഈ മഹാമായ യോഗമായ ആക്കാനും പറ്റും. എങ്ങനെയാണ്, ഒരു നഖം ഉണ്ടല്ലോ നമുക്ക്, അപ്പൊ നഖത്തിന്റെ ആ ശരീരത്തിൽ നിന്ന് പുറത്തു വരുന്ന ഭാഗമാണ് നമ്മൾ മുറിച്ചു കളയാം. അപ്പൊ അതാണ് മഹാമായ. അതായത് മഹാമായ നമുക്ക് അധികം ഭഗവാന്റെ കൂടെ ഉണ്ടാവുന്ന ആളല്ല, അഭക്തന്മാരുടെ ഇടയിലാണ് മഹാമായ. ഭക്തന്മാരുടെ ഇടയിൽ യോഗമായാണ് പ്രവർത്തിക്കുന്നത്. ഈ യോഗമായ വൃന്ദാവനത്തിലെ ഏത് രൂപത്തിലുള്ളത് യോഗമായ? ഭഗവാന്റെയും രാധാറാണിയുടെ ലീലകളൊക്കെ ഏതാ മാതാജി? യോഗമായ എന്നല്ല ഉദ്ദേശിച്ചത്. യോഗമായ ഏത് രൂപത്തില്, ഒരാളുടെ രൂപത്തിലാണുള്ളത് വൃന്ദാവനത്തില്? രാധാറാണിയുടെ
ഇപ്പം അന്തരംഗ ശക്തി തന്നെ രണ്ട് വിധത്തിലുണ്ട്. ഒന്ന് യോഗമായ, രണ്ട് ഹ്ലാദിനി ശക്തി. രാധാറാണി ഹ്ലാദിനി ശക്തിയാണ് ഭഗവാന്റെ. യോഗമായ പൗർണമാസിയുടെ രൂപത്തിലുണ്ടാവും. അതായത് വൃന്ദാവനത്തിലെ എല്ലാ കാര്യങ്ങളും തീരുമാനിച്ച വൃന്ദാദേവിയാണ്. വൃന്ദാദേവി, പിന്നെ വൃന്ദാദേവി ശുക്രാചാര്യനോട് പറഞ്ഞിട്ടാണ് ഓരോ ലീലകൾ നടക്കുന്ന സ്ഥലം. പക്ഷെ പൗർണമാസിക്ക് കൃഷ്ണന്റെ ഒരു ആന്റി ആയിട്ട് വരും. അതായത് പൗർണമാസി, മോസി എന്നാ പറയാ. അപ്പൊ അവർക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. യശോദമ്മ ഓടിയിട്ട് ഭഗവാനെ ഉരലിൽ കെട്ടിയിട്ട സമയത്ത് ഈ പൗർണമാസിയാണ് ദാമോദരൻ എന്ന നാമം വിളിച്ചത് ഭഗവാനെ. അപ്പൊ അതുപോലെ പൗർണമാസിക്ക് അവിടെ നടക്കുന്ന കാര്യങ്ങൾ, വൃന്ദാവനത്തിൽ നടക്കുന്ന ലീലകളൊക്കെ നേരത്തെ അറിയാം. യോഗമായിട്ടാണ് അവിടെ ഉണ്ടാവുക. അപ്പൊ ശ്രീമദ് ഭാഗവതം രചിക്കാൻ വ്യാസദേവൻ തുടങ്ങി. എന്തുകൊണ്ടാ? കലിയുഗത്തില് ഈ ഒരു ഗ്രന്ഥത്തിൽ മാത്രമാണ് കൃഷ്ണ സ്വധാമ പകതേ ധർമ്മജ്ഞാനാദിവി സഹ കലോ നഷ്ട ദൃശ്യം ഏഷം പുരാണാർത്ഥത്തിനോ. കൃഷ്ണ സ്വധാമത്തിൽ പോയി കഴിഞ്ഞാൽ ധർമ്മം ഉള്ളതും ഈ ഗ്രന്ഥത്തിലാണ്. അപ്പം കലിയുഗത്തിലെ ജനങ്ങൾക്ക് എന്താ പറയാ, ഒരേ ഒരു ആശ്രയം ഭാഗവതമായിരിക്കും. അല്ലെങ്കിൽ ഈ മായയുടെ ക്ലേശങ്ങളിൽ നിന്നെല്ലാം വിമുക്തി കിട്ടാൻ വേണ്ടി ഭക്തിയുത സേവനം ചെയ്യണമെങ്കിൽ ഭാഗവത ശ്രവണം പ്രധാനപ്പെട്ടാണ്, അല്ലെ? പഞ്ചാംഗ ഭക്തി എന്തൊക്കെയാണ് രൂപഗോസ്വാമി പറഞ്ഞത്? ഭക്തിരസാമൃത സിന്ധുവില് 5 കാര്യങ്ങളില്ലേ? എന്തൊക്കെയാ? ശ്രവണം, കീർത്തനം, അത് 9 കാര്യങ്ങളല്ലേ? നവവിധം. പിന്നെ ശ്രവണം, ഭാഗവത ശ്രവണം, പിന്നെ നാമജപം, സാധുസംഗം, നാമജപം, ഭാഗവത ഭാഗവത പാരായണം, ഭാഗവതം കേൾക്കല്, പിന്നെ ധാമം, ധാമം വിസിറ്റ് ചെയ്യും. ധാമത്തിൽ ജീവിക്കുന്നത്, പിന്നെ വിഗ്രഹാരാധന. വെരി ഗുഡ്. സാധുസംഗ, നാമ കീർത്തൻ, ഭാഗവത ശ്രവണ, മധുരാവാസ്, ശ്രീമൂർത്തിര ശ്രദ്ധയാ സേവന. ഓക്കെ, ഇതാണ് പഞ്ചാംഗ ഭക്തി. ഇതില് പറയുന്നത് ചൈതന്യ ചരിതാമൃതത്തിൽ പറയുന്നുണ്ട്. ഓക്കെ, ഏതൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടത്? സാധുസംഗ, അതായത് ഭഗവാന്റെ ഭക്തന്മാരുമായിട്ടുള്ള സംഘം, സത്സംഗം, സാധുസംഗ. നാമകീർത്തനം, ഭഗവാന്റെ നാമജപം. ഭാഗവത ശ്രവണ, ഭാഗവതത്തിന്റെ ശ്രവണം, അല്ലെങ്കിൽ ഭാഗവതം കേൾക്കല്. വായിക്കുന്നത് പറയണം, അത് വരും. കാരണം നമ്മൾ വായിക്കുക എന്ന് പറഞ്ഞാൽ ഒച്ചത്തില് വായിക്കണം എന്ന് അതുകൊണ്ടാണ് പറയുന്നത്. കേൾക്കും വേണം നമ്മൾ വായിക്കുന്നത്. ചൈതന്യ ചരിതാമൃതം മധ്യലീല പറയുന്നുണ്ട്. സാധുസംഗ, നാമകീർത്തൻ, ഭാഗവത ശ്രവണ, മധുരാവാ, ശ്രീമൂർത്തിയുടെ ശ്രദ്ധയാ സേവന. സാധുസംഗ, സാധുക്കളുടെ സത്സംഗം. നാമകീർത്തനം, ഭഗവാന്റെ നാമജപം. ഭാഗവതം കേൾക്കും, നിത്യം ഭാഗവത സേവയ. മധുരാവാസ് എന്ന് ഉദ്ദേശിക്കുന്നത് മധുരയിൽ പോയി ജീവിക്കില്ല. എവിടെയാണോ നമ്മൾ സ്ഥാനേ സ്ഥിത ശ്രുതി കഥാ തലവാൻവനം, എവിടെയാണോ നമ്മൾ ചെയ്യുക അവിടെ മധുരയാക്കുക, അല്ലെങ്കിൽ വൃന്ദാവനാക്കുക. അതായത് ഭഗവാന്റെ വിഗ്രഹം ഉണ്ടാവണം, അല്ലെങ്കിൽ ഫോട്ടോ വെക്കാം, എന്നിട്ട് ഭഗവാന് പുഷ്പങ്ങൾ ഇതൊക്കെ അർപ്പിക്കുക, ഭോഗം ഉണ്ടാക്കിയിട്ട് ഓഫർ ചെയ്യാം, നാമം ജപിക്കുക, വീട്ടില് ഭാഗവതം ഭഗവത്ഗീത ഒക്കെ വായിക്കുക. ഇതൊക്കെ എന്താ, എവിടെയൊക്കെ നടക്കുക? ധാമിൽ നടക്കുന്ന കാര്യങ്ങളാണ്. കീർത്തി കുർബന്തി തീർത്ഥാനി, എവിടെയാണോ പ്രഭുപാദർ ഉള്ളത്. പ്രഭുപാദർ പുസ്തകങ്ങളെ രൂപത്തിൽ നിങ്ങളൊക്കെ വീട്ടിലുണ്ട്, അല്ലെ? മധുരാവാസ്. ശ്രീമൂർത്തിര ശ്രദ്ധയാ സേവന. വിഗ്രഹാരാധന ചെയ്യാൻ പറ്റാത്ത വീട്ടിലാണെങ്കിൽ, എന്തെങ്കിലും കാരണം കൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നില്ല, ഫോട്ടോ വെച്ചാലും മതി. പിന്നെ ചില വീട്ടില് കുറെ പേര് ഉപദേവതമാരെ പൂജിക്കും, അല്ലെങ്കിൽ ഒരുപാട് വേറെ കാര്യങ്ങൾ ഉണ്ടാവും. അപ്പൊ അവർക്ക് കൃഷ്ണനെ വെക്കുന്നതും അതൊന്നും അവർക്ക് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ, നിങ്ങൾ വേറെ തന്നെ നിങ്ങളെ റൂമിലോ അല്ലെങ്കിൽ വേറെ ഒരു സൈഡിലായിട്ട് ഒരു ചെറിയ ടേബിളോ അവിടെ സ്ഥലത്തില് അങ്ങനെ വെക്കാം. ഗുരുപരമ്പൊക്കെ വിട്ട് ശ്രീല പ്രഭുപാദന്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് അങ്ങനെ ഓഫർ ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്. വീട്ടില് പ്രശ്നങ്ങളുള്ള ആൾക്കാർക്ക് അങ്ങനെ ചെയ്യാം. പക്ഷെ ഇത് ചെയ്യണം എന്നാ പറയുന്നത്, എസ്പെഷ്യലി ഗൃഹസ്ഥർ. ഭക്തന്മാരെ സഹവസിക്കണം, ഭഗവാന്റെ തിരുനാമം ജപിക്കണം, ശ്രീമദ് ഭാഗവതം നിത്യേന കേൾക്കണം, ഡെയിലി നിത്യം ഭാഗവത സേവന. മധുരയിൽ വസിച്ച് വിശ്വാസത്തോടും ഭക്തിയോടും കൂടി ഭഗവാനെ ആരാധിക്കണം, ഭഗവത് സേവന. ഇതാണ് പഞ്ചാംഗ ഭക്തി നമ്മള് രൂപഗോസ്വാമി പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സംഭവിക്കും? നമ്മൾ ചെയ്യുന്ന രാവിലത്തെ മംഗളാരതി ഉണ്ടല്ലോ, അതില് എല്ലാം ഉൾപ്പെടുന്നുണ്ട്. അതാണ് മോർണിംഗ് പ്രോഗ്രാം എന്നാണ് അതിന് പറയുന്നത്. രാവിലെ ചെയ്യുന്ന കാര്യങ്ങൾ, അതായത് സാധുസംഗം. നിങ്ങൾ ഓൺലൈനിലാണോ ഓഫ്ലൈനിലാണോ? ഓൺലൈനിലാണെങ്കിലും അതും സത്സംഗം തന്നെയാണ്, അല്ലെ? ഓൺലൈനില് നമ്മള് യുക്ത വൈരാഗ്യാണ് ചെയ്യുന്നത്. സൂമും ഈ ലാപ്ടോപ്പും ഫോണൊക്കെ മോഡേൺ ആയിട്ടുള്ള കാര്യങ്ങൾ. മായാവതികൾ പറയും, അയ്യോ മായ ലാപ്ടോപ്പും മൊബൈലൊക്കെ മായയാണ്. ഇല്ല, ഈ മൊബൈൽ ലാപ്ടോപ്പ് ആയിട്ട് നമുക്ക് ഭഗവാന്റെ സേവയിൽ ഉപയോഗിക്കാൻ പറ്റും. എവിടെയോ ഇരിക്കുന്ന നിങ്ങൾക്ക് രാധാഗോവിന്ദ അമ്പലത്തിലെ മംഗളാരതി കാണാൻ പറ്റുന്നുണ്ട് സൂം അത് കാരണം. അപ്പൊ അത് നമ്മള് മോഡേൺ ആയിട്ടുള്ള കാര്യങ്ങള്
ഭഗവാനെ സേവക്കാണ് ഉപയോഗിക്കുന്നത് അല്ലെ. അപ്പൊ അത് സത്സംഗമാണ്. സത്സംഗം നാമകീർത്തൻ, മംഗളാരതി കഴിഞ്ഞിട്ട് നിങ്ങൾ നാമം ജപിക്കാനിരിക്കും. പിന്നെ ഭാഗവത ശ്രവണം, ഭാഗവതം ക്ലാസ് ഉണ്ടാവും. പിന്നെ അത് കഴിഞ്ഞ് മധുരാവാസ്, നിങ്ങൾ വീട്ടിൽ ചെയ്യുമ്പോൾ അത് വീടും മധുരയായി അല്ലെങ്കിൽ വൃന്ദാവനായി. പിന്നെ ശ്രീമൂർത്തിയുടെ ശ്രദ്ധേയ സേവന, മംഗളാരതി കണ്ടാൽ തന്നെ അതിന്റെ ഫലം കിട്ടുന്ന, അതായത് പൂജാരി ചെയ്യുന്നതാണെങ്കിലും നിങ്ങൾക്കും അതിന്റെ ഒരു എഫക്റ്റ് കിട്ടും. അപ്പൊ അതുകൊണ്ടാണ് മംഗളാരതിക്ക് ദർശനം എടുക്കണം എന്ന് പറയുന്നത്. അപ്പം അത് കഴിഞ്ഞപ്പം അപ്പം വ്യാസദേവന് ഇത്രയും ദർശനങ്ങൾ ഉണ്ടായി. യസ്സർവ്വശ്രൂയമാനായം കൃഷ്ണേ പരമപൂരുഷേ ഭക്തിർ ഉത്പദ്യതേ പുംസാ ശോകമോഹാഭയാപഹ. ശോകം, മോഹം എല്ലാം ഇല്ലാണ്ടാകാൻ എന്താ വേണ്ടേ? ഭക്തി. വേദസാഹിത്യ ശ്രവണത്തിലൂടെ പരമദിവ്യത്വ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാനുള്ള പ്രേമയുത സേവന വികാരം നാം എടുക്കുകയും തൽക്ഷണം ശോകം, മായ, ഭയം എന്നീ വികാരാഗ്നികൾ നശിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. ശൃണ്വതാ സ്വഗതാ പുണ്യശ്രവണ കീർത്തന ഹൃദയസ്ഥ അഭദ്രാണി വിതുരോസുഹസ്ത. എല്ലാ അഭദ്രങ്ങളും എല്ലാ വിഷമങ്ങളും പോകും. ഏകകൃഷ്ണ നാമകരെ സർവ പാപക്ഷയം. ഒരിക്കൽ നാമം ജപിക്കും തന്നെ പാപങ്ങളൊക്കെ ഇല്ലാണ്ടാവുന്ന. അജാമിളൻ അവസാനം യമദൂതന്മാര് വന്നപ്പോഴല്ലേ നാരായണ എന്ന് വിളിച്ചത്. അത് ഒരിക്കൽ, അത് മകനെ. പക്ഷെ അതിന് മുമ്പ് അജാമിളൻ എത്രയോ പ്രാവശ്യം നാരായണ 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 മകനെയാണ് പക്ഷെ ഭഗവാന്റെ നാമം ജപിച്ചു എന്നാ പറയുന്നത്. അതിലൂടെ തന്നെ അജാമിളൻ ചെയ്ത പാപമൊക്കെ നശിക്കപ്പെട്ടു എന്നാണ് പറയുന്നത്. അപ്പൊ അത്രയും അതുകൊണ്ടാണ് മക്കൾക്കൊക്കെ ഭഗവാന്റെ പേരൊക്കെ പണ്ടുള്ള ആൾക്കാരൊക്കെ ഇട്ടിരുന്നത് അല്ലെ. പിന്നെ ആ ഒരു ഗുണം അറിയാതെ അജ്ഞാത സുകൃതിയാണ് അവർക്ക് കിട്ടുന്നത്. ആ കുട്ടിയുടെ പേര് വിളിക്കുന്നതിലൂടെ അവർക്ക് ആ ഒരു സുകൃതി കിട്ടും. ഭഗവാന്റെ നാമം ജപിക്കുന്ന പോലെയായല്ലോ. അപ്പം നമുക്കൊക്കെ ഒരുപാട് എന്താ പറയാ ദീക്ഷാ പേരൊക്കെ ഭഗവാന്റെ നാമം അല്ലെ ഏതെങ്കിലും ലീലയിലുള്ള പേരുകളായിരിക്കും. അപ്പൊ അതിലൂടെ ആൾക്കാർ വിളിക്കുമ്പം തന്നെ അത് അവർക്ക് ഗുണം ചെയ്യുന്ന, അതായത് ആ പേര് അവർ വിളിക്കുമ്പം തന്നെ ഓരോരോ അത്രയും ഗുണം അവർക്ക് പറയുന്നാക്കും കേൾക്കുന്നാക്കും പറ്റും. ചിലപ്പോ അവര് കളിയാക്കുന്ന രീതിയിലായിരിക്കും നിങ്ങളെ വിളിക്കുന്നത്, പക്ഷെ എങ്കിൽ കൂടി അവർക്ക് അതിന്റെ ഗുണങ്ങൾ കിട്ടും എന്നാ പറയുന്നത്. അപ്പം നിങ്ങൾ ഭഗവാന്റെ സേവ ചെയ്യുന്നതിലൂടെ ശോകം, മായ, ഭയം, ഏത് ഭയാണ് ഭഗവാന്റെ സേവ ചെയ്യുമ്പോൾ ഇല്ലാതാകുന്നത്? ഏത് ഭയ? മരണഭയം. ഏറ്റവും വലിയ ഭയം എന്ന് പറഞ്ഞാൽ മരണത്തിനുള്ള ഭയമാണ് അല്ലെ. കാരണം ഭക്തിയുടെ സേവ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മളെ ഈ ശരീരമല്ല ആത്മാവാണെന്നുള്ളതും. മൃത്യു സർവഹരശഹം, മരണം എല്ലാം കൊണ്ടുപോയാലും നമുക്ക് ഭക്തിയുടെ സേവനം ചെയ്യുന്നുള്ള അകർമ്മ അല്ലെങ്കിൽ ആ പാപകർമ്മങ്ങളൊക്കെ ഇല്ലാണ്ടാക്കാനുള്ള ആ ഒരു ഭക്തിക്ക് ഉണ്ട്. അപ്പൊ അത് ആ ഒരു ഭയത്തെ, മരണഭയത്തെ ഇല്ലാതാക്കും. കാരണം ഭക്തന്മാർക്ക് അറിയാം, ഒന്നിക്ക് അവർക്ക് മോക്ഷം കിട്ടി ഭഗവാന്റെ ധാമിലേക്ക് പോകും, അല്ലെങ്കിൽ പുനർജനിക്കുന്നുണ്ടെങ്കിലും നീച ജന്മത്തിലേക്ക് പോകില്ല ഒരിക്കലും. ഹരിനാമം ജപിച്ച ആൾക്കാർ ഒരിക്കലും മൃഗജന്മത്തിലോ നരകത്തിലോ പോവില്ല എന്നാണ്. അത് അവര് ഉയർന്ന ശുചിനാം ശ്രീമതാം ഗേഹ ഉയർന്നുയർന്ന് വരികയാണ് ചെയ്യുന്നത്. നമുക്ക് ആ ഒരു കാര്യത്തിൽ ഗ്യാരണ്ടി ഉണ്ട് അല്ലെ. നമ്മള് ഈ ജന്മം ഭഗവാന്റെ ധാമിൽ പോവാൻ പറ്റില്ലെങ്കിലും അടുത്ത ജന്മം ഭക്തന്മാരുടെ മക്കളായിട്ട് അല്ലെങ്കിൽ ഉയർന്ന കുലത്തിൽ ജപിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭക്തി എവിടെയാണോ നമ്മൾ നിർത്തിയത് അവിടെ നിന്ന് നമുക്ക് തുടങ്ങാൻ പറ്റും. അപ്പൊ ഒരിക്കലും ഭക്തന്മാർക്ക് ആ കാര്യത്തിൽ പേടിയില്ല. അപ്പൊ ശ്രീമദ് ഭാഗവതം കേൾക്കുന്നതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാ? ശ്രീമദ് ഭാഗവത്തിന്റെ ചെവിയിലൂടെ സ്വീകരണം നൽകുന്നതിലൂടെ ശ്രീകൃഷ്ണനോടുള്ള സ്നേഹപൂർവമായ ഭക്തിയുടെ സേവനം മുളപ്പൊട്ടുന്നു. അതായത് ഭക്തി ഉത്പേദ്യ പുംസ ശോകമോഹ ഭയാപഹ, വിലാപം, മോഹം, ഭയം എന്നീ രോഗങ്ങളെ ശമിക്കുന്നു. അതുകൊണ്ട് ഭാഗവതം എപ്പോഴും കേൾക്കണം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഭാഗവത സപ്താഹം ഉണ്ടായാലും കേൾക്കുന്നതിലും തെറ്റില്ല. കാരണം എന്താ, സാധാരണ ജനങ്ങള് നിത്യം ഭാഗവത സേവ ചെയ്യുന്നില്ല. അറ്റ്ലീസ്റ്റ് വർഷത്തിൽ 7 ദിവസമെങ്കിലും അവര് ഭാഗവതം കേൾക്കട്ടെ അങ്ങനെയൊക്കെ പറയുന്നത്. ഇപ്പൊ നമ്മള് മംഗളാരതിക്ക് മുമ്പ് ഇവിടെ അടുത്തൊരു അയ്യപ്പന്റെ ചെറിയൊരു സ്റ്റേജ് പോലെ കെട്ടിയിട്ട് അവരവിടെ അയ്യപ്പന്റെ ഫോട്ടോ ഒക്കെ, മണ്ഡലകാലായില്ലേ ഇപ്പം അയ്യപ്പ സ്വാമികളെല്ലാം ഇവിടെ നിന്നൊക്കെ കുറേ പേര് വരുന്നുണ്ട്, കുട്ടികളും ഒക്കെ. അപ്പൊ നമ്മളെപ്പോഴും മംഗളാരതിക്ക് വരുമ്പം അവിടെ ആരും ഉണ്ടാവില്ല ആ ഒരു സ്ഥലത്ത്. പക്ഷെ ഇപ്പോഴും ഈ ഒരു അയ്യപ്പ സീസൺ ആയതുകൊണ്ട് എല്ലാ ആൺകുട്ടികളൊക്കെ ഉണ്ടാവും. എന്താ പറയാ 4 മണി 4:30 ആവുമ്പോ പച്ചവെള്ളത്തിൽ അവിടെ കുളിക്കുന്നതും പിന്നെ അവിടെ അവര് വിളക്ക് വെച്ച് കീർത്തനം ചെയ്യുന്നുണ്ടാവും. അപ്പൊ അത് കാണുമ്പോ സന്തോഷമാവുന്നു. കാരണം അത്രയും വരെ കള്ളൊക്കെ കുടിച്ചിട്ട് സിഗരറ്റ് ഒക്കെ വലിച്ചു നടന്ന ആൾക്കാരാണ്. പക്ഷെ ഈ ഒരു മാസം അല്ലെ നോൺ വെജ് ഒക്കെ നിർത്തി എന്താ പറയാ അത്രയും ശുദ്ധതയിലാണ് അവർ ജീവിക്കുന്നത്. 42 ദിവസത്തെ വ്രതം, 41 അല്ലെ വ്രതത്തെ എടുത്തിട്ട്
ഒന്നാ 41 41 ദിവസം. ആ 41 41 ദിവസം. ദിവസത്തെ വ്രതം. അപ്പൊ ഒരു ഓൾറെഡി അവര് ഇസ്കോണിൽ ഇതൊക്കെ ഫോളോ ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നിട്ടും അവർക്ക് കംപ്ലീറ്റ് വിശ്വാസം ആയില്ല. അപ്പൊ അദ്ദേഹവും മാലയിട്ടിട്ട് പിറ്റേ ദിവസം തന്നെ അവര് മലയ്ക്ക് പോയി. ഇവിടെയുള്ള ആൾക്കാരൊക്കെ പറഞ്ഞ 41 ദിവസം വ്രതം എടുക്കണ്ടേ. പക്ഷെ ഇദ്ദേഹം വ്രതത്തിലാണല്ലോ. വ്രതം എന്ന് പറഞ്ഞാൽ എന്താ, മത്സ്യമാംസമൊക്കെ ഉപേക്ഷിച്ച് അങ്ങനെയൊക്കെ ജീവിക്കുന്നത്. പക്ഷെ ഇദ്ദേഹം ഓൾറെഡി അങ്ങനെ എടുക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ടെമ്പിളിലുള്ള ഒരു ഡിവോട്ടി പറഞ്ഞു, ഇപ്പൊ പോകുന്നത് കുഴപ്പമില്ല, പക്ഷെ ദീക്ഷ എടുത്തതിന് ശേഷം പോകേണ്ട ആവശ്യമില്ല. കാരണം എന്തുകൊണ്ടാ, അവിടെ അയ്യപ്പൻ തന്നെ ഹരിവരാസനം, ഹരിയുടെ വരത്തിന് വേണ്ടി ആസനസ്ഥനായിട്ടിരിക്കുകയാണ്. അപ്പം നമ്മള് ഭഗവാന്റെ നാമം ജപിക്കുമ്പോൾ ഉപദേവതമാർക്ക് കൂടുതൽ സന്തോഷമാണ് ഉണ്ടാവാന്ന് പറയും. അപ്പം വൈഷ്ണവൻ പറഞ്ഞു, ഓക്കെ ഇപ്പൊ നിങ്ങൾ പോയിക്കോളൂ, പക്ഷെ നിങ്ങൾക്ക് ഇപ്പോഴും കൃഷ്ണനാണ് സർവം, അല്ലെങ്കിൽ വാസുദേവ സർവ ഇതി അല്ലെ, ഭഗവാനാണ് ഏറ്റവും ഉയർന്നത് എന്നുള്ള കംപ്ലീറ്റ് വിശ്വാസം വന്നില്ല ഇന്നും. അതുകൊണ്ടാണ് അവര് പല സ്ഥലത്തേക്കും പോകുന്നത്. ഇപ്പൊ നമുക്ക് ഒരു ഡോക്ടറിൽ പൂർണ്ണ വിശ്വാസം ഉണ്ടെങ്കിൽ നമ്മൾ വേറെ വേറെ ഡോക്ടറെ കാണിക്കേണ്ട ആവശ്യമില്ല. ആ ഡോക്ടർ, കാരണം മനസ്സിന്റെയും കുറെ കാര്യങ്ങളുണ്ട്. മനസ്സും നമ്മളെ ഒരുപാട് നെഗറ്റീവ് എനർജി ഉണ്ടാകുമ്പോഴാണ് ഇടയ്ക്കിടയ്ക്ക് അസുഖങ്ങൾ വരുന്നൊക്കെ പറയും. അപ്പം നമ്മൾ പോസിറ്റീവായിട്ട് നമ്മള് ആത്മവിശ്വാസം, ആ ഡോക്ടറിൽ വിശ്വാസം ഉണ്ടെങ്കിൽ ജസ്റ്റ് ചില പേര് പറയല്ലേ, ഡോക്ടറെ കണ്ടാൽ തന്നെ മതി, മരുന്നൊന്നും വേണമെന്നില്ല, അസുഖം മാറും. അപ്പൊ അത് മനസ്സിന്റെ ഇതും കൂടിയാണ്. പക്ഷെ നമ്മളെ ഭഗവാനില് അത്രയും ദൃഢവിശ്വാസം ഉണ്ട്. യോഗക്ഷേമം വഹാമ്യഹം, ഭഗവാൻ എല്ലാ കാര്യങ്ങളും നോക്കുമല്ലോ. അപ്പൊ ഞാൻ ഇതൊരു വ്യക്തിനോട് പറഞ്ഞപ്പോ, ഒരു ഡിവോട്ടിനോട് പറഞ്ഞപ്പോ ആ ഡിവോട്ടി പറഞ്ഞു, അത് ശുദ്ധ ഭക്തന്മാരെ കാര്യമാണ്. അന്യാസ് ചിന്തയെന്തോ ഭഗവാൻ പറയുന്നത്, എപ്പോഴും ഭഗവാനെ ചിന്തിക്കുന്നവർ. പക്ഷെ അത് കേട്ട ഉടനെ പിന്നെ ഞാൻ പ്രഭുപാദർ ലെക്ചർ കേൾക്കുമ്പോൾ പ്രഭുപാദർ പറയുന്നുണ്ട്, കാട്ടിലൊക്കെ എത്ര ജീവികളാ. ഇതിനിടക്ക് എന്തോ ഒരു ന്യൂസിൽ കേട്ടോ, ഒരു കുട്ടി ഒരു കാട്ടില് പെട്ടുപോയി അല്ലെ, 3-4 ദിവസം ഒന്നും ഉണ്ടായില്ല കഴിക്കാൻ. പക്ഷെ അവിടെയുള്ള ഫ്രൂട്ട്സും അവിടെയുള്ള പുഴയിലെ വെള്ളമൊക്കെ കുടിച്ചിട്ട് ആ കുട്ടി ജീവിച്ചത്ര. എന്നിട്ട് പിന്നീട് അവർക്ക് ആ കുട്ടിയെ കണ്ടെത്തി. അപ്പൊ അതില് പറയുന്നുണ്ട്, എന്താ പറയുന്നത്, ഭഗവാനാണ് ആ കുട്ടിയെ സംരക്ഷിച്ചതെന്ന്. കാരണം കാട്ടിലൂടെ ഒരു കുട്ടി ഒറ്റയ്ക്ക് നടക്കാന്ന് പറഞ്ഞാൽ എത്ര വന്യജീവികളുണ്ടാവും. പക്ഷെ ഈ വന്യജീവികൾക്കൊക്കെ ഭക്ഷണം ആരെ എത്തിക്കുന്നത്, ഭഗവാൻ അല്ലെ. അപ്പൊ ഭഗവാനാണ് ഇവര് ഏകോ ബഹുനാമിയോ വിദദാതി കാമാൻ, എല്ലാവരെയും പരിപാലിക്കാൻ. ആ ഒരു ദൃഢവിശ്വാസം നമുക്ക് ഇല്ലാത്തത് കൊണ്ടാണ് നമ്മള് ബാക്കി ആരിലൊക്കെ പിന്നിൽ പോകുന്നത്. പക്ഷെ ഭഗവാൻ തന്നെ എത്രയോ പ്രാവശ്യം ഭഗവത്ഗീതയിൽ എവിടൊക്കെയാ പറയുന്നത്, ഭഗവാനെ മാത്രം ആശ്രയിക്കാൻ. മാം എന്നുള്ള വാക്യം മാമേകം ശരണം വ്രജ, മാം ഏകം, ഭഗവാനെ മാത്രം എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അതൊന്ന്. പിന്നെ വേറെ എവിടെയാ ഏതാ മാതാജി? മന്മനാഭവം. മന്മനാഭവം മദ്ഭക്ത മദ്യാജി മാം നമസ്തുര. അവിടെ തന്നെ 4-5 പ്രാവശ്യം ഭഗവാൻ മാം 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 എന്ന് പറഞ്ഞു അല്ലെ. അപ്പം അതിന്റെ അർത്ഥം എന്താ, ഭഗവാനെ മാത്രം ആശ്രയിച്ചാൽ നമുക്ക് മതി. പക്ഷെ ആ ഒരു വിശ്വാസം വരാൻ കുറച്ച് സമയം എടുക്കും, ആ ഒരു ഇതിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. പക്ഷെ മാതാജി ഇന്ന് ജഗന്നാഥ് ചൊല്ലിയ ശ്ലോകം, അനന്നം ചിന്തയെന്തോമായ യോഗക്ഷേമം, അതാണ് ഞാൻ പറയാം, യോഗക്ഷേമം വഹാമ്യഹം. ഭഗവാൻ എല്ലാം രക്ഷിക്കും, അല്ലെങ്കിൽ ഭഗവാൻ എല്ലാം നോക്കിക്കോളും എന്നുള്ള വിശ്വാസം. നമുക്ക് ആ ഒരു വിശ്വാസം ഉണ്ടായിക്കഴിഞ്ഞാൽ ഭഗവാൻ പറയും, ആ വ്യക്തിക്ക്, ഈ ആത്മാവിന് ഇത്രയും എന്നിൽ വിശ്വാസം ഉണ്ട്, അപ്പൊ ഞാനും തിരിച്ചത് പ്രതികരിക്കണം, അല്ലെങ്കിൽ ഞാൻ കൊടുക്കണം. പക്ഷെ നമ്മൾ വേറെ വേറെ ഇതിൽ പോയി കഴിഞ്ഞാൽ ഭഗവാൻ ഇവർക്ക് ഇത്രയും വിശ്വാസമുള്ള എന്നിൽ അല്ലെ. ആദ്യം ദ്രൗപദി തന്റെ ഭർത്താക്കന്മാരെയാണ് നോക്കിയത്, പിന്നെ ഭീഷ്മാചാര്യൻ ദ്രോണാചാര്യനൊക്കെ നോക്കി, പിന്നീടാണ് കൈയൊക്കെ ഉയർത്തിയിട്ട് ഭഗവാനെ വിളിക്കാൻ തുടങ്ങിയത്. അതുകൊണ്ട് ഭഗവാൻ അവിടെ തന്നെ വെയിറ്റ് ചെയ്തു. ദ്രൗപദി ചോദിച്ചു, അങ്ങെന്താ വരാൻ ഇത്രയും വൈകിയതെന്ന്. വന്നില്ല, പക്ഷെ സാരിയുടെ രൂപത്തിൽ അവിടെ പ്രത്യക്ഷമായി. അല്ലെങ്കിൽ അപ്പം അത് ഭഗവാനെ വിളിക്കുന്നതില് ഗജേന്ദ്ര 1000 വർഷം മുതലയായിട്ട് ഫൈറ്റ് ചെയ്ത് നോക്കി, പക്ഷെ ഭഗവാനെ വിളിച്ചില്ലല്ലോ. ഭഗവാനെ വിളിച്ചപ്പോഴാണ് താമര കൊടുത്തിട്ട് പറയാം, ഭഗവാൻ നിന്നിട്ടാണ് ഗരുഡന്റെ പുറത്ത് വന്നതെന്ന് പറയുന്നത്. സുദർശന ചക്രം അതിന് മുമ്പേ, ഭഗവാന്റെ മുമ്പേ തന്നെ സുദർശന ചക്രം പോയി. അപ്പൊ അങ്ങനെയാണ് ഭഗവാൻ, നമ്മള് കൂടുതൽ വിളിക്കുന്നതിന് ഭഗവാൻ അവിടെ കൂടെ വരും. ഏത് കുട്ടിയാണ് കൂടുതൽ കരയുന്നത്, ആ കുട്ടിക്കാണ് പാല് ആദ്യം കിട്ടുക അല്ലെ. അപ്പൊ അതുപോലെ ആരാണോ അത്രയും ഇങ്ങനെ ഒരു അവസ്ഥയിൽ ഭഗവാനെ നാമം ജപിക്കുന്നത്, അവരെ ഭഗവാൻ സംരക്ഷിക്കും. ആ ഒരു വിശ്വാസം നമുക്ക് വേണം. അപ്പൊ ഇതിലെന്താ, ശോക മോഹ ഭയം എന്നീ രോഗങ്ങൾ ശമിക്കുന്നത് എങ്ങനെയാ, ഭഗവാന്റെ
ഭാഗവത ശ്രവണത്തിലൂടെ ഭഗവാനെ നാമം ജപിക്കുന്നതിലൂടെ ശ്രീകൃഷ്ണനോടുള്ള സ്നേഹപൂർവ്വം ഭക്തിയുത സേവനം ആണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ ഈ ലോകത്ത് നമുക്കൊരു ഭൗതിക വസ്തുവും ഇല്ലാത്തപ്പോഴാണ് വിലാപം വരുന്നത്, അല്ലെ? എന്തെങ്കിലും ഒരു കാര്യം ഇല്ലാത്ത സമയത്ത് നമുക്കത് ലഭിക്കുമ്പോൾ നമ്മൾ ആസക്തരാകുന്നു, മോഹം. ആ ആസക്തി കാരണം അത് നഷ്ടപ്പെടുമോ എന്ന ഭയം നമുക്കുണ്ടാകും. ആരെങ്കിലും പവർഗം എന്താണെന്ന് പറയും? പവർഗം. ഇപ്പൊ നമ്മൾ അങ്ങനെ ഇത് എന്തൊക്കെയാ കാര്യങ്ങള്? പരിശ്രമം, പരിശ്രമം, പിന്നെ പേന, പിന്നെ ബന്ധനം, പിന്നെ ഭയം, ലാസ്റ്റ് മാ എന്താ? മൃത്യു. ഓക്കെ, പവർഗം എന്നാണ് ഇതിന് പറയുന്നത്. നമ്മൾ ചവർഗം, കവർഗം, അതായത് ഛന, അതേപോലെ പ അങ്ങനെയുണ്ട്. അപ്പൊ ഈ പവർഗം എന്ന് പറയുന്നത് വെച്ചാല് മ. ഓക്കെ, പ്രഭുപാദർ പറയുന്നുണ്ട് ഇതില്. ഇതാണ് ഭൗതിക ലോകത്ത് നടക്കുന്ന ഈ 5 കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്. എന്ന് പറഞ്ഞാൽ പരിശ്രമം. നമ്മൾ എന്ത് കാര്യം ഭൗതികമായിട്ട് ചെയ്യുമ്പോഴും പരിശ്രമം ഉണ്ടാവും. അത് എല്ലാ കാര്യത്തിലും അതെ, അല്ലെ? പരിശ്രമിക്കും നമ്മൾ. അത് പരിശ്രമിച്ച് കഴിഞ്ഞിട്ടാകുമ്പല്ലോ ആ സമയത്ത് എന്താ സംഭവിക്കുക? ഫേന, അതായത് എങ്ങനെയാണോ അതായത് നമ്മൾ ഒരുപാട് പരിശ്രമിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ പദവരും എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും ഭൗതിക ആസക്തി ഉണ്ടാവുമ്പോൾ. ആ സമയത്ത് അങ്ങനെ ഇത് ചെയ്ത് കഴിഞ്ഞിട്ടാകുമ്പം പിന്നെ നമ്മളൊരു കർമ്മം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ബന്ധനത്തിൽ പെടും. അത് കഴിഞ്ഞിട്ട് ഭയം ഉണ്ടാവും, അത് നഷ്ടപ്പെടുമോ എന്നുള്ള. പിന്നെ മരണം. ഇതാണ് മ എന്നീ അക്ഷരങ്ങളാണ് പവർഗം. ഭൗതിക ജീവിതത്തെ പവർഗം എന്ന് വിളിക്കുന്നു. കാരണം ഇവിടെ നമ്മൾ 5 വ്യത്യസ്ത അവസ്ഥകളായ കഷ്ടപ്പാടുകൾക്ക് വിധേയരാകുന്നു. അതാണ് മ. ഭൗതിക ജീവിതത്തെ പവർഗം എന്നാണ് വിളിക്കുന്നത്. ഓക്കെ, ഫേന, ഈ വായിൽ നിന്ന് വരുന്ന നൂര, അതിനെയാണ് അതിന് ഫേന എന്ന് പറയുന്നത്. ഇതിലുണ്ട് മ എന്നീ അക്ഷരങ്ങൾ എന്ന എന്ന പരിശ്രമം, വളരെ കഠിനമായ അധ്വാനം. എന്ന ഫേന എന്ന് പറഞ്ഞാൽ വായിൽ നിന്നും വരുന്ന നൂര, അതിനെയാണ് ഫേന എന്ന് പറയുന്നത്. നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് പണിയെടുക്കുമ്പോൾ വേർപ്പ് പിന്നെ അതൊക്കെ ഉണ്ട്. അപ്പം പറഞ്ഞ പരിശ്രമം, കഠിനമായ അധ്വാനം. എന്ന ഫേന അല്ലെങ്കിൽ വായിൽ നിന്ന് വരുന്ന നൂര. ഓക്കെ, ലൈക്ക് ഇതിൽ പ്രഭുപാദർ പറഞ്ഞു കഠിനമായ അധ്വാനത്തിൽ ഒരു കുതിരയുടെ വായിൽ നിന്ന് നൂര വരുന്നത് പോലെ. എന്ന് പറഞ്ഞാൽ നിരാശ, അല്ലെങ്കിൽ ഫസ്റ്റ് ബന്ധനം ഉണ്ടാവും. അതായത് നമ്മൾ അവിടെ ഏറ്റവും ബന്ധനത്തിൽ ഉണ്ടാവും. പിന്നെ എന്നാൽ ഭയം, നമുക്ക് അത് നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം. അത് കഴിഞ്ഞ് ഒടുവിൽ മൃത്യു അല്ലെങ്കിൽ മരണമാണ് അർത്ഥമാക്കുന്നത്. ഇതാണ് പവർഗം. അതിൽ നിന്നും അപവർഗത്തിലേക്ക് നമുക്ക് പോകണം. അപവർഗം എന്ന് പറഞ്ഞാൽ മോക്ഷം. അതിൽ നിന്നുള്ള മോചനത്തെയാണ് അപവർഗം എന്ന് പറയുന്നത്. അപ്പൊ അതിലേക്കാണ് നമ്മൾ പോകാൻ ശ്രമിക്കുന്നത്. അപ്പം ഈ ഒരു കാര്യങ്ങൾ ഭൗതിക ലോകത്തില് പവർഗമാണ് ഉള്ളത്. പക്ഷെ നിങ്ങൾ ഭക്തിയുത സേവന ചെയ്യുന്നതിലൂടെ എന്ത് ചെയ്യും? എല്ലാ കാര്യത്തിൽ നിന്നും മോചനം നമുക്ക് കിട്ടും. അവസാനം മോക്ഷ പ്രാപ്തിയിലേക്ക് പോകും. അതിലേക്ക് അപവർഗാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. വ്യാസദേവൻ ശ്രീമദ് ഭാഗവതം ശുകദേവ് ഗോസ്വാമിക്ക് നൽകുന്നതാണ് 8 മുതൽ 9 വരെയുള്ള 8-9 ശ്ലോകങ്ങള്. ഇങ്ങനെയാണ് ശുകദേവ് ഗോസ്വാമി വ്യാസദേവനിൽ ശ്രീമദ് ഭാഗവതം പഠിച്ച ആദ്യ വിദ്യാർത്ഥിയായി മാറുന്നത്. സംഹിതാം ഭാഗവതിം കൃത്വാനുക്രമ്യ ചാത്മജം ശുകം അധ്യാപയം ആശാ നിവൃത്തി നിരതം മുനി. ഉത്തമ ഋഷി വ്യാസദേവൻ ശ്രീമദ് ഭാഗവതം രചിക്കുകയും പുനഃപരിശോധിച്ച് അതിന്റെ ന്യൂനതകൾ തീർത്ത ശേഷം അദ്ദേഹത്തിന്റെ പുത്രനും നേരത്തെ തന്നെ പ്രതിജ്ഞാബദ്ധനായി ആത്മസാക്ഷാത്കാരത്തിൽ നിയുക്തനുമായ ശ്രീ ശുകദേവ് ഗോസ്വാമിയെ അഭ്യസിപ്പിക്കുകയും ചെയ്തു. ഓക്കെ, കാരണം അദ്ദേഹത്തിന് ആ ഭാഗവതം തലമുറയായിട്ട് കൈമാറി വരണം, അല്ലെ? അതായത് ആ ജ്ഞാനം എന്താ പറയാ പരമ്പരയിലൂടെ കിട്ടണം. അപ്പൊ അതുകൊണ്ട് വ്യാസദേവന്റെ പുത്രനായ ശുകദേവ് ഗോസ്വാമി, കാരണം ശുകദേവ് ഗോസ്വാമി അത്രയും ഉചിതനായ ഒരു വ്യക്തിയായിരുന്നു. കാരണം പരമഹംസനാണ്, മുക്താത്മാവാണ്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്, അല്ലെ? എന്താ പറയാ സ്ത്രീ പുരുഷ ഭേദം വരെ, അതായത് അദ്ദേഹം അത്രയും ഉയർന്ന കാഴ്ചപ്പാടിലുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ ശുകദേവ് ഗോസ്വാമി ഈ ശ്ലോകത്തിൽ നിന്ന് എന്താ പറയുന്നത്? ശുകദേവ് ഗോസ്വാമിയാണ് വിശേഷിപ്പിക്കുന്നത് നിർവൃത്തി നിരതം മുനി, അതായത് ആത്മസാക്ഷാത്കാരന്റെ പാതയിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു മുനി, അല്ലെങ്കിൽ ഭൗതിക വിഷയങ്ങളിൽ നിസ്സംഗതയുള്ള വ്യക്തിയാണ്. ആത്മാരാമ, പൂർണ്ണമായി ആത്മസംതൃപ്തിയുള്ള വ്യക്തിയാണ്. ആത്മാരാമസ്യ മുനെ ആരെയോ ആർക്കെങ്കിലും
ആത്മരാമശ്ച മുനിയാ നിർഗ്രന്ഥി അഭി ഉരുക്രമേ കുർവന്തി അഹൈതുകം ഭക്തി ഇത്തം ഭൂതാ ഗുണോ ഹരി. ആത്മാരാമശ്ച മുനിയോ, ആത്മാരാമൻ എന്ന് പറഞ്ഞ പൂർണ്ണമായി ആത്മസംതൃപ്തി ലഭിച്ച ഒരു വ്യക്തിയാണ് ശുകദേവ് ഗോസ്വാമി. അപ്പൊ ശുകദേവ് ഗോസ്വാമി ഇത്രയും പൂർണ്ണത നേടിയ ആത്മാവായിരുന്നിട്ടും ശ്രീല വ്യാസദേവനിൽ നിന്ന് ഇത്രയും വിപുലമായ ഒരു സാഹിത്യമായ ശ്രീമദ് ഭാഗവതം പഠിക്കാൻ അദ്ദേഹം എന്തിനാണ് ബുദ്ധിമുട്ട് അനുഭവിച്ചത്? ശുകദേവ് ഗോസ്വാമിക്ക് എല്ലാം അറിയാലോ അല്ലെ? പക്ഷെ എന്തിനാണ് പിന്നീട് അവിടെ കഷ്ടപ്പെട്ടു പോയി പഠിച്ചത്? എന്തിനു വേണ്ടിയിട്ടായിരിക്കും? അടുത്ത ശ്ലോകം. സത്യം മുഴുവൻ മനസ്സിലാക്കുന്നതിന് വേണ്ടി, സത്യം മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട്. ഓക്കെ, ഭാഗവതം എങ്ങനെ പഠിക്കണം എന്നാണ്? ഗുരു പരമ്പരയിൽ നിന്നും പഠിക്കണം അല്ലെ? ഗുരു ശിഷ്യ പരമ്പരയിൽ. അതിനു വേണ്ടിയിട്ട് അവര് ഗുരു വ്യാസദേവൻ സ്വയം ഭഗവാനായിട്ട് കൂടെ വ്യാസദേവൻ അറിയാം എന്തുകൊണ്ടാണ് അദ്ദേഹം വിഷമിക്കുന്നത്. അദ്ദേഹത്തിന് ഭാഗവതം കറക്റ്റ് ഡയറക്റ്റ് പോയിട്ട് എഴുതാം. പക്ഷെ അവിടെ നാരദമുനി വരേണ്ട ആവശ്യം എന്താ? നാരദമുനി ഭക്തനാണ്, വ്യാസദേവൻ ഭഗവാനാണ് അല്ലെ? പക്ഷെ ഭക്തന്റെ രൂപത്തില്. പക്ഷെ അത് കാണിച്ചു തരാണ് എങ്ങനെയാണ് ഗുരു ശിഷ്യന്റെ ബന്ധം. ആത്മീയ വിഷയങ്ങൾക്ക് തീർച്ചയായും അത് വേണം എന്നുള്ളത് കാണിച്ചു തരാണ്. അതുപോലെ ശുകദേവ് ഗോസ്വാമിയെ ശിഷ്യനായിട്ട് സ്വീകരിച്ച് വ്യാസദേവ് അത് പറഞ്ഞു കൊടുക്കാണ്, അല്ലെങ്കിൽ ഭാഗവതം പഠിപ്പിച്ചു കൊടുക്കാണ് ചെയ്യുന്നത്. പത്താമത്തെ ശ്ലോകം പഠിക്കേണ്ട ശ്ലോകം അല്ലേ മാതാജി? ആർക്കെങ്കിലും അറിയോ? അതെ, ആത്മാരാമശ്ച മുനിയ. ഒരു ശ്ലോകേ പഠിക്കാനുള്ളൂ ഈ ഒരു അധ്യായത്തിലെ, 7ാമത്തെ അധ്യായത്തില് ആത്മാരാമശ്ച മുനിയെ. അടുത്ത ശ്ലോകം, അതായത് 10ാമത്തെ ശ്ലോകം വളരെ വളരെ പ്രധാനപ്പെട്ട ശ്ലോകമാണ്. ഈ ശ്ലോകത്തിനെ പറ്റി 63, 64 ചൈതന്യ ചരിതാമൃതത്തില് ചൈതന്യ മഹാപ്രഭു ഇതിന്റെ വിവരണങ്ങൾ ചെയ്യുന്നത്. 61 ആത്മാരാമ ശ്ലോകത്തിന് 61 വിശദീകരണങ്ങള് മധ്യലീല, ചൈതന്യ ചരിതാമൃത മധ്യലീല 24ാമത്തെ അധ്യായത്തില് 61 അർത്ഥങ്ങള് ഈ ഒരു ആത്മാരാമശ്ച മുനിയോ നിർഗ്രന്ഥി അഭി ഉരുക്രമ കുർവന്തി അഹൈതുകിം ഭക്തി ഇത്തം ഭൂതോ ഗുണഹരി എന്നുള്ള ഈ ഒരു ശ്ലോകത്തിന് 61 അർത്ഥങ്ങളാണ് ചൈതന്യ മഹാപ്രഭു എഴുതിയിരിക്കുന്നത്. ഒന്ന് ആലോചിക്കുക, 61 അർത്ഥങ്ങൾ. അപ്പൊ അത്രയും പ്രധാനപ്പെട്ട ശ്ലോകമാണ് ഈ 10ാമത്തെ ശ്ലോകം. എല്ലാവരും പഠിക്കണം. ഈ ശ്ലോകമാണ് ഈ ഒരു അധ്യായത്തിൽ പഠിക്കേണ്ടത്. ആകെ ഒരു ശ്ലോകം. ആത്മാരാമശ്ച മുനിയോ നിർഗ്രന്ഥ അഭി ഉരുക്രമേ കുർവന്തി അഹൈതുകിം ഭക്തി ഇത്തം ഭൂതോ ഗുണോ ഹരി. സർവവിധ വ്യത്യസ്ത ആത്മാരാമന്മാരും ആത്മാവിൽ ആനന്ദം കണ്ടെത്തുമെന്നവർ, പ്രത്യേകിച്ചും ആത്മസാക്ഷാത്കാര പാതയിൽ അടിയുറച്ചവർ എല്ലാവിധ ഭൗതിക ബന്ധങ്ങളിൽ നിന്നും സ്വതന്ത്രരാക്കപ്പെടുന്നുവെങ്കിൽ തന്നെയും പരമദിവസമനുഷ്യനായ ശുദ്ധ ഭക്തിയുത സേവന സമർപ്പണത്തിന് അഭിലഷിക്കുന്നു. ഭഗവാൻ അതീന്ദ്രിയ ഗുണങ്ങൾക്ക് ഉടമസ്ഥനാകയാൽ അദ്ദേഹത്തിന് മുക്താത്മാക്കളെ ഉൾപ്പെടെ സർവരെയും ആകർഷിക്കാൻ സാധ്യമെന്ന് ഇത് അർത്ഥമാക്കുന്നു. ആത്മാരാമശ്ച മുനിയോ, ആത്മാരാമൻ എന്ന് പറഞ്ഞാൽ എന്താ? ആത്മസാക്ഷാത്കാരത്തിൽ സ്ഥിതി ചെയ്യപ്പെട്ടവർ, അതായത് ഭൗതിക ബന്ധനത്തിൽ നിന്നും മുക്തരായവർ. സത്യം വിഷ്ണു ജനപ്രിയ. ശുകദേവ് ഗോസ്വാമി ഭക്തർക്ക് വളരെ പ്രിയപ്പെട്ടവനായിരുന്നു. അതുപോലെ പ്രഭുപാദ എല്ലാ ഭക്തന്മാർക്കും ഇഷ്ടമാണ് അദ്ദേഹത്തെ. അവർ കളങ്കമില്ലാത്ത ഭക്തിയുടെ സേവനം അർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന അന്യാഭിലാഷദോഷിനെ. ഇതാണ് ആത്മാരാമൻ. ശുകദേവ് ഗോസ്വാമിയുടെ അവ്യക്തിഗത സങ്കല്പത്തിൽ നിന്നും ഭഗവാന്റെ വ്യക്തിപരമായ സങ്കല്പത്തിലുള്ള പരിവർത്തനം. അത് നിങ്ങൾക്ക് അറിയാലോ അല്ലെ? 2 ശ്ലോകങ്ങൾ കേൾക്കുകയും അഹോപഗീയം സ്തനകാളക്കൂടം പിന്നെ ബർഹാപീഠം നടവരെ പോകും. അങ്ങനെ അവ്യക്തിഗത സങ്കല്പം, ബ്രഹ്മവാദിയായിരുന്നു അദ്ദേഹം. പിന്നെ അദ്ദേഹം ഭഗവാനിൽ ഉള്ള വ്യക്തിപരമായ സങ്കല്പത്തിലേക്ക് വന്നു. പിന്നെ മുക്താത്മാക്കൾ ഉൾപ്പെടെ എല്ലാവരെയും ആകർഷിക്കുന്ന എല്ലാ അതീന്ദ്രിയ ഗുണങ്ങളും ഭഗവാനിലുണ്ട്. മക്കളെ ഭഗവാനെ കുറിച്ചുള്ള അതീന്ദ്ര വിഷയത്തിൽ പരിശീലിപ്പിക്കുക എന്നതാണ് വ്യാസദേവൻ ചെയ്തത്. ഗുരുന സസ്യ സ്വജനോന സസ്യ പിതാന സസ്യ ജനനീന സസ്യ ദൈവം സസ്യ നപതീശ്വ സസ്യ നമോ ചേതേ സമപേത വൃത്തി. അതിന്റെ അർത്ഥം എന്താ അറിയോ? എപ്പോഴാണ് ഒരു അച്ഛനമ്മയോ ശരിക്കും ഒരു അച്ഛനമ്മയോ ആവുന്നത്? ഗുരുന കൃഷ്ണബോധത്തിൽ വളർത്തുന്നു. കുട്ടികളെ കൃഷ്ണാവബോധത്തിൽ എത്തിക്കാൻ പറ്റുന്നത്. ചിലപ്പോ പറ്റില്ല, നിങ്ങൾ ലേറ്റ് ആയിട്ടായിരിക്കും കൃഷ്ണാവബോധത്തിൽ എത്തിയത്. അപ്പൊ മക്കളൊക്കെ വേറെ വേറെ പാതയിലേക്ക് പോയിട്ടുണ്ടാവും. പക്ഷെ എങ്ങനെയെങ്കിലും കുറച്ചെങ്കിലും അവരെ കൃഷ്ണാവബോധത്തിലേക്ക് താല്പര്യം ഉണ്ടാക്കിപ്പിക്കുക. അല്ലെങ്കിൽ അവര് വീട്ടിൽ വരുന്ന സമയത്ത് പ്രസാദം ഉണ്ടാക്കി കൊടുക്കുക. ഏതെങ്കിലും ഉത്സവത്തിന് ഏതെങ്കിലും ഇസ്കോൺ അമ്പലത്തിലേക്ക് അവരെ കൊണ്ടുപോവുക. ഭഗവത്ഗീത പോലുള്ള ക്ലാസ്സുകളിൽ അവരെ ജോയിൻ ചെയ്യുക. എന്തെങ്കിലും ചെയ്യുക. അപ്പം ഗുരുന സസ്യ, ഒരു ഗുരു അല്ല, സ്വജനോന സസ്യ,
ബന്ധുക്കളുമല്ല. പിതാന സസ്യ ഒരു അച്ഛൻ അച്ഛനാകില്ല. ജനനീന സസ്യ അമ്മ അമ്മയാവില്ല. ദൈവം തസ്ന പതീശ്വ സസ്യ ഭർത്താവ് ഭർത്താവില്ല. എന്തുകൊണ്ടാ? നമോദിയെ സമപേത മൃത്യു. അവരെ അടുത്ത ഗർഭപാത്രത്തിൽ നിന്നും അല്ലെങ്കിൽ അവരെ മൃത്യും അടുത്ത ഇനി പുനർജന്മത്തിൽ നിന്നും അവരെ സംരക്ഷിക്കാൻ പറ്റിയില്ലെങ്കിൽ ഇവരെ ഈ ഒരു സ്ഥാനം നമുക്ക് യോജിക്കില്ല എന്ന് പറയുന്നു. ആവർത്തിച്ചിട്ടുള്ള ജനന മരണങ്ങളുടെ പാതയിൽ നിന്ന് തന്റെ ആശ്രിതരെ രക്ഷിക്കാൻ കഴിയാത്ത ഒരാൾ ഒരിക്കലും ഒരു ആത്മീയ ഗുരുവോ പിതാവോ ഭർത്താവോ അമ്മയോ ആരാധിക്കപ്പെടുന്ന ദേവനോ ആകരുത്. അപ്പൊ ആത്മീയ പാതയിലേക്ക് അവരെ കൊണ്ടുപോകാൻ നമുക്ക് പറ്റണം. ഒരു പ്രഭു ഉണ്ടായിരുന്നു, കുറച്ച് സീനിയർ ആയിട്ടുള്ള പ്രഭു. ആ പ്രഭുയുടെ 2 മക്കളും ദീക്ഷ സ്വീകരിച്ച് കൃഷ്ണാവതാരം നന്നായിട്ട് ഭക്തി ചെയ്യുന്നു. അപ്പൊ ആ പ്രഭു മക്കള് ദീക്ഷ എടുക്കുന്ന ദിവസം പറഞ്ഞു, ഇന്നാണ് ഞാൻ യഥാർത്ഥത്തിൽ ഒരു അച്ഛനായത്. അതായത് മക്കളെ ഗുരുവിന്റെ പാദത്തിലേക്ക് അല്ലെങ്കിൽ എത്തിക്കാൻ പറ്റി, അല്ലെങ്കിൽ കൃഷ്ണാബോധത്തിൽ അവരെ നന്നായിട്ട് ചെയ്യാൻ പറ്റി എന്ന് പറയും. പിതാന സസ്യ ജനനീന സസ്യ, അവരൊരിക്കലും അടുത്തൊരു ഗർഭപാത്രത്തിലേക്ക് അവര് പോകാതിരിക്കാൻ നമ്മൾ ശ്രമിക്കണം എന്ന് പറയുന്നത്. അവർക്ക് തീരെ താല്പര്യം ഇല്ലെങ്കിൽ അവർക്ക് വേണ്ടി നമുക്ക് ജപിക്കാം. അങ്ങനെയെങ്കിലും നിങ്ങൾ അവർക്ക് വേണ്ടി ജപിക്കുന്നതിലൂടെ അവരടുത്ത ജന്മം എങ്കിലും ഭക്തരായിട്ട് അവർ വരും. അവർക്കുള്ള ആ കർമ്മങ്ങളൊക്കെ, അവർക്കുള്ള ഏതെങ്കിലും മോശം കർമ്മങ്ങളൊക്കെ മാറി നിങ്ങൾ കാരണം അവർക്ക് ഭക്തി ചെയ്യാനുള്ള അവസരം കിട്ടും. ഞാൻ ഹിസ് ഹോളിനെസ് ഭക്തിവിനോദ മഹാരാജിനോട് ചോദിച്ചു. കാരണം പ്രഹ്ലാദ മഹാരാജ് ഭക്തി ചെയ്തുകൊണ്ട് 21 തലമുറക്കാണ് മോക്ഷം കിട്ടുന്നത്. നമ്മൾ ഭക്തി ചെയ്ത് നമ്മളെല്ലാ തലമുറക്കും മോക്ഷം കിട്ടും. അപ്പൊ നമ്മൾ കഷ്ടപ്പെടുക, നമ്മള് ബ്രഹ്മമുഹൂർത്തത്തിൽ എണീക്കുക, നമ്മൾ ഏകാദശിക്ക് ഫാസ്റ്റിംഗ് എടുക്കുക, അല്ലെങ്കിൽ നമ്മളൊക്കെ ചെയ്തിട്ട് അവരൊക്കെ എന്താ പറയാ നല്ല ഇന്ദ്രിയ സംതൃപ്തിയിലൂടെ ജീവിച്ച് അടിച്ചു പൊളിച്ച് ജീവിക്കുക എന്ന് പറയില്ല അവരെ ഭാഷയിൽ. അപ്പൊ അങ്ങനെയൊക്കെ ജീവിച്ചു കഴിഞ്ഞിട്ട് അവർക്ക് മോക്ഷം കിട്ടുമോ? അവർ തിരിച്ചു ഭഗവാനിലേക്ക് പോവാ. അങ്ങനെയല്ല, മഹാരാജ് പറഞ്ഞു, അങ്ങനെയല്ല. അവർക്ക് ഭക്തരാവാനുള്ള ചാൻസ് അടുത്ത ജന്മം അവർ ചിലപ്പം വേറെ ജന്മത്തിലേക്കായിരിക്കും ഇതിലേക്കായിരിക്കും പോവാ, യോനിയിലേക്ക്. പക്ഷെ നിങ്ങൾ ജപിക്കുന്നത് കാരണം, നിങ്ങൾ ഒരാള് ഭക്തി ചെയ്യുന്നതിന് കാരണം ആ നിങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ഭക്തരായിട്ട് അടുത്ത ജന്മം ജനിക്കാനുള്ള അവസരം നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കും. ആ ജന്മത്തിൽ അവര് ഭക്തി ചെയ്ത് ഭഗവാനിലേക്ക് പോകും എന്നാ പറയുന്നത്. അപ്പൊ ഈ ഒരു ജന്മം നമുക്ക് നമ്മളെ മക്കളെയോ ഭർത്താവിനോ ഭാര്യയോ അത് ഭക്തിയിലേക്ക് കൊണ്ടുവരാൻ പറ്റില്ലെങ്കിൽ കുഴപ്പമില്ല, അതിൽ വിഷമിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ശ്രമിച്ചു നോക്കുക. അവർക്കിപ്പം പറയില്ലേ, കുതിരയോ ഏതെങ്കിലും ആടിനെയോ ഒക്കെ നമുക്ക് പുഴയുടെ അടുത്ത് വരെ എത്തിക്കാം. നമുക്ക് നിർബന്ധിച്ച് വെള്ളം കുടിപ്പിക്കാൻ പറ്റും, വെള്ളം എടുത്തിട്ട് വായിൽ വരെ വെച്ചു കൊടുക്കാം. പക്ഷെ ഇറക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റില്ല. നമുക്ക് അവരെ കൃഷ്ണാവതിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചു നോക്കുക, പക്ഷെ പറ്റുന്നില്ല. കാരണം ഓരോ ആത്മാവിനും ഓരോ കർമ്മം ഉണ്ട്. അത് യേശാം അന്തകഥം പാപം ജനാന പുണ്യകർമ്മണം. സോ ആ പാവക്ക് ഇത് ഇല്ലാതായി വരുന്ന സമയത്താണ് കൃഷ്ണാവത്തിൽ അവരെത്തുക. അത് എല്ലാവർക്കും ഒരുമിച്ചായിരിക്കില്ല. അതുകൊണ്ട് ചില പറയും ഭാര്യ കൃഷ്ണാവത്തിൽ വന്നില്ല, അല്ലെങ്കിൽ ഭർത്താവ് നമ്മൾ ഒരുമിച്ച് ദീക്ഷ എടുക്കും. ഇപ്പൊ അത് ഒരു കണക്കിന് നല്ലതാ, കാരണം കർമ്മങ്ങൾ ഇല്ലാണ്ടാവും ഒരുമിച്ചിട്ട് അങ്ങനെ. പക്ഷെ അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഭർത്താവ് എടുത്താലേ ഭാര്യ എടുക്കല്, ഭാര്യ എടുത്താലേ ഭർത്താവ് എടുക്കും. ചില അമ്പലത്തിലൊക്കെ അങ്ങനെ കൊടുക്കുന്നുള്ളൂ, ഭാര്യയും ഭർത്താവിനെ ഒരുമിച്ച് കൊടുക്കുന്നുള്ളൂ. പക്ഷെ നമ്മുടെ അമ്പലത്തിൽ അങ്ങനെ കൊടുക്കാത്ത എന്താന്ന് വെച്ചാൽ അവര് ചിലപ്പം അടുത്ത ജന്മായിരിക്കും എടുക്കുക, അല്ലെങ്കിൽ അവരിത് നിങ്ങളെ ജന്മം ഓൾറെഡി ഒരു സ്ഥലത്തെത്തി ഭഗവാനിലേക്ക് തിരിച്ചു പോകാനുള്ള ഒരിത്. അപ്പൊ നമ്മള് അങ്ങനെ വെയിറ്റ് ചെയ്തിട്ട് കാര്യമില്ല. കാരണം ഓരോ ആത്മാവിനും ഓരോ സമയത്താണ് ഭഗവാന്റെ ധാമിലേക്ക് പോകുന്നത്. നമ്മൾ ഒരുമിച്ചിട്ടാണ് വരിക. ഭാര്യയും ഭർത്താവാണ്. നമ്മൾ യമരാജൻ വന്നു കഴിഞ്ഞാൽ പറയും ഞാൻ ഒരുമിച്ച് നമ്മൾ തിരിച്ചു വരുമെന്ന്. ഇല്ല, അങ്ങനെയല്ല അല്ലെ. അങ്ങനെ പോകുന്ന ആൾക്കാരുണ്ട്. ഒരുപാട് ആസക്തി ഉണ്ട്, ഒരുപാട് ഒരുമിച്ച് ഉണ്ടാവുന്ന ആൾക്കാര്. പല പ്രാവശ്യം കേട്ടില്ലേ, ഭർത്താവ് പോയ ഉടനെ ഭാര്യയും പോകും, അല്ലെങ്കിൽ അത് അവരുടെ കർമ്മത്തിന് വേണ്ടി ആസ്പദമായിട്ടായിട്ട്. പക്ഷെ നമ്മൾ അങ്ങനെ നിർബന്ധിച്ചിട്ട് കാര്യമില്ല. ഈ ജന്മം അല്ലെങ്കിൽ അടുത്ത ജന്മം അവർക്ക് ഭക്തരാവാനുള്ള അവസരം നമ്മൾ കാരണം ഉണ്ടാകും. അപ്പൊ അതൊരു നല്ല കാര്യമല്ലേ നമ്മൾ ചെയ്യുന്നത്, അല്ലെ. അപ്പൊ ഇതാണ് ആത്മാരാഗ ശ്ലോകം വിശദീകരിക്കുന്നത്. അപ്പൊ ഒരു വീട്ടിൽ ഭയങ്കര പ്രശ്നമായിരുന്നു ഭക്തി ചെയ്യുന്നതിൽ. ആ കുട്ടി പക്ഷെ നന്നായിട്ട് ഭക്തി ചെയ്യും, പക്ഷെ അച്ഛനമൊക്കെ ഹിരണ്യകശിപുമാരെ പോലെയാണ്. അപ്പൊ ആ കുട്ടി അവസാനം സഹികെട്ട് പറഞ്ഞു, ഇപ്പോഴല്ല, നിങ്ങൾ മരണസമയത്ത് അല്ലെ മരിച്ചു കഴിഞ്ഞിട്ടാകുമ്പം നിങ്ങൾ എന്നോട് നന്ദി പറയും, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന ഭക്തിയുത സേവനം കാരണം നിങ്ങൾ ചെയ്യുന്ന എത്രയോ പാപകർമ്മങ്ങൾ ഇല്ലാണ്ടായി നിങ്ങൾക്ക് അടുത്ത ജന്മം മനുഷ്യജന്മം കിട്ടിയല്ലേ, ഭക്തരായിട്ട് നിങ്ങൾക്ക് ജീവിക്കാനും തിരിച്ചു ഭഗവാനിലേക്ക് പോകാനും ഈ ഒരു കുട്ടി കാരണം പറ്റുമല്ലേ, ഈ ഒരു കുടുംബത്തിലെ ഒരാള് ഭക്തി ചെയ്താൽ പറ്റും. അതുകൊണ്ട് ഒരിക്കലും നഷ്ടമില്ല, അല്ലെ. സ്വല്പം അഭ്യസധർമ്മസ്യ ത്രായതേ മഹതോപയാത്. നമുക്കും അതിനുള്ള സാക്ഷാത്കാരം ജന്മസാർത്ഥകരീ കറോ പരോപകാർ.
അവർക്കും അതിനുള്ള ഭാഗ്യം കിട്ടും. ചൈതന്യ ഭഗവാൻ ശ്രീല സനാതന ഗോസ്വാമിക്ക് ആത്മാരാഗ ശ്ലോകം വിശദീകരിച്ചു കൊടുക്കുന്നുണ്ട്. അതാണ് ചൈതന്യ ചരിതാമൃത് മധ്യലീല അധ്യായം 24. അപ്പം എല്ലാവരുടെ കയ്യിലും ചൈതന്യ ചരിതാമൃതം ഉണ്ടോ? കുറെ പേരെ കയ്യിലൊക്കെ ഇല്ലേ? ഇല്ല മാതാജി. മാതാജി മധ്യലീല ഭാഗം 1 എന്റെ കയ്യിലുണ്ട്. അപ്പൊ അതിനകത്ത് 6 അധ്യായമാണല്ലോ. 24 ഭാഗ്യം 1 ആയിരിക്കില്ല. 24 എന്ന് പറയുമ്പം മധ്യലീല 24 എന്ന് പറയുമ്പോ ഒന്നിക്ക് 2ാമത്തെ ഭാഗവും 3-ലായിരിക്കും വരുക. 24 അതായിരിക്കും മാതാജി. എന്റെ ഇതിനകത്ത് അധ്യായം 6 വരെയുള്ളു. 24 എന്ന് പറയുന്നത് ആത്മാരാഗ ശ്ലോകത്തിന്റെ 61 വിശദീകരണം. ചൈതന്യ ചരിതാമൃതം മധ്യലീല 24-ാം അധ്യായം ആത്മാരാമ വ്യക്തിത്വത്തിന്റെ 61 വിശദീകരണങ്ങള് ആരാ കൊടുക്കുന്നത്? ചൈതന്യ മഹാപ്രഭു കൊടുക്കുന്നത്. ചൈതന്യ മഹാപ്രഭു 61. അപ്പൊ ഒന്ന് ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കുക. നിങ്ങൾക്ക് ഇതില് അതിന്റെ അർത്ഥങ്ങൾ വായിച്ചാല് എന്താ പറയാ അത്രയും നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അത് ഉള്ള ആൾക്കാർ അത് വായിക്കുക. അടുത്ത ആഴ്ച ക്ലാസ്സിലേക്ക് വരുമ്പോഴും പറ്റുന്ന ആൾക്കാർ അതൊക്കെ വായിച്ചിട്ട് വരിക. അതായത് ആത്മാരാമ വേഴ്സിനെ കുറിച്ചിട്ട് ഇതിൽ പറയുന്നത് ഇത്തം ഭൂത്തോ ഗുണോഹരി. ഓരോ വാക്കും നിങ്ങൾക്ക് ഇവിടെ കാണുന്നുണ്ട്. ആത്മാരാഗ ശ്ലോകത്തിൽ കാണുന്ന ഇത്തം ഭൂത്തോ ഗുണോഹരി എന്ന വാക്കിന്റെ അർത്ഥം. അതുപോലെ ഓരോ വാക്കിന്റെയും അർത്ഥം ഇതില് കുറെ എന്താ പറയാ വിശദീകരിച്ചു. മാതാജി അതൊന്ന് PDF ആയിട്ടൊന്ന് ഗ്രൂപ്പിൽ ഇടാൻ പറ്റുമോ മാതാജി? പുസ്തകം ഇല്ലാത്തോണ്ട്. പക്ഷെ ഇത് മലയാളത്തിൽ എങ്ങനെയാ PDF ആക്കണ്ടെന്ന് എനിക്കറിയില്ല. ഇംഗ്ലീഷിലുണ്ടാവും, നോക്കട്ടെ. ഇംഗ്ലീഷ് ആണേലും മതി മാതാജി. ഇംഗ്ലീഷ് ആണേലും മതി. ഇംഗ്ലീഷ് ആണെങ്കിൽ മതിയോ? ഇംഗ്ലീഷ് ആണെങ്കിൽ വേദാബേസ് നിങ്ങൾക്ക് ഇതിൽ പറയുന്നത് ആത്മാരാമ എന്ന വാക്ക് 7 കാര്യങ്ങൾ, അതായത് പരമസത്യം, ശരീരം, മനസ്സ് തുടരായവരെ സൂചിപ്പിക്കുന്നു. ആത്മാരാമ. അപ്പൊ ഇത് മുനി, ആത്മാരാമ എന്നുള്ള വാക്കിന് എത്രയോ അർത്ഥം. പിന്നെ മുനി എന്ന വാക്ക് എന്ന് പറഞ്ഞാൽ വേറൊരർത്ഥം. അങ്ങനെ മുനി എന്ന പദം ചിന്താശീലനായ വ്യക്തി, ഗൗരവമുള്ള വ്യക്തി, അല്ലെങ്കിൽ നിശബ്ദത പാലിക്കുന്ന വ്യക്തി. അപ്പൊ അങ്ങനെ കുറെ അർത്ഥങ്ങൾ ചൈതന്യ മഹാപ്രഭു സനാതന ഗോസ്വാമിക്ക് പറയുന്നുണ്ട് ഈ മധ്യലീലയില്. ഇത് വായിച്ചാൽ നിങ്ങൾക്ക് അതിന്റെ ഇവിടെ നമുക്ക് പ്രഭുപാദർ ചെറിയൊരു അർത്ഥം മാത്രമേ, ഓരോ അർത്ഥമായിട്ടാണ് ആത്മാരാമൻ, മുനിയ, ദീർഘന്ത, അപി, ഉരുക്രമ, കുർവന്തി, അങ്ങനെ ഓരോ വാക്കായിട്ട് പ്രഭുപാദറും വിശദീകരിച്ചിട്ടുണ്ട്. പക്ഷെ അത് ഭാഗവത ചൈതന്യ ഇല്ലാത്ത ആൾക്കാർ ഭാഗവതം വായിച്ചാലും മതി. ഇതിൽ വലിയൊരു ഭാവാർത്ഥം പ്രഭുപാദർ കൊടുത്തിട്ടുണ്ട്. 2-3 പേജ് ഉണ്ട്. ഓരോ എനിക്ക് തോന്നുന്നു പ്രഭുപാദറും ചൈതന്യതാമത്തിനാണ് തന്നെ എടുത്തിട്ടുള്ളത്. അപ്പൊ അത് വായിച്ചാലും നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, മനസ്സിലാകും. അപ്പൊ ഇതിൽ നമുക്ക് ഇവിടെ നിന്ന് നിർത്താം ഇന്ന്. ഈ ശ്ലോകം എല്ലാവരും അടുത്ത ആഴ്ചയാകുമ്പോഴേക്കും കാണാപ്പാഠം പഠിക്കുക. കാരണം ആ ശ്ലോകം വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്ക് ഇവിടെ ഈ പഠിക്കേണ്ട ശ്ലോകമാണിത്. ആത്മാരാമശ്ച മുനിയാ നിർഗ്രന്ഥ അഭിരുക്രമ കുർവന്തി അഹേതുകം ഭക്തി ഇത്തം ഭൂതോ ഗണഹരി. ആത്മാരാമന്മാരെ, അതായത് ആത്മാ സാക്ഷാത്കാരത്തിൽ സന്തോഷം കിട്ടുന്ന ആൾക്കാരില് സ്ഥിരപ്പെട്ട ആൾക്കാര്, ഭൗതിക ബന്ധത്തിൽ നിന്നും മുക്തരായവര്, ഭഗവാനും ഭക്തന്മാർക്കും ഏറ്റവും പ്രിയപ്പെട്ടവര്, അവര് ഭക്തിയുത സേവനം അർപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ആത്മാരാമശ്ചമുനി, അതാണ് അതിന്റെ അർത്ഥം. അർത്ഥം കൂടെ ജസ്റ്റ് നോക്കാം. ആത്മാരാമശ്ചമുനിയും സർവ്വവിധ വ്യത്യസ്ത ആത്മാരാമന്മാർ, അതായത് ആത്മാവിൽ ആനന്ദം കണ്ടെത്തുന്നവർ, അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാര പാതയിൽ അടിയുറച്ചവർ, എല്ലാ ഭൗതിക ബന്ധങ്ങളിൽ നിന്നും സ്വതന്ത്രരായവർ, അവരെ പരമദിവത്ത പുരുഷനായുള്ള ശുദ്ധ ഭക്തിയുത സേവനത്തിൽ സമർപ്പണം അഭിലഷിക്കുന്നു. ഭഗവാൻ അതീന്ദ്രിയ ഗുണങ്ങൾക്ക് ഉടമസ്ഥനാകിയാൽ അദ്ദേഹത്തിന് മുക്താത്മാക്കളെ ഉൾപ്പെടെ എല്ലാവരെയും ആകർഷിക്കാൻ സാധിക്കുന്നത്. കൃഷ്ണ എന്ന് പറഞ്ഞാൽ സർവരെയും ആകർഷിക്കുന്നവൻ എന്നാണ് അർത്ഥം. അപ്പൊ ആത്മാരാമന്മാർ പോലും, അതായത് ശുഭദേവ് ഗോസ്വാമി ആത്മാരാമനായിട്ടാണ് ഇവിടെ കണക്കാക്കുന്നത്. അതായത് ആത്മസാക്ഷാത്കാരം ലഭിച്ചവൻ, അല്ലെങ്കിൽ എല്ലാ ഭൗതിക ബന്ധത്തിൽ നിന്നും മുക്തനായവൻ, വിഷ്ണു ജനപ്രിയ, ഭക്തന്മാർക്ക് പോലും ഇഷ്ടപ്പെടുന്നവർ, അതാണ് അർത്ഥം. അവർ കളങ്കമില്ലാത്ത ഭക്തിയുത സേവനം അർപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർ, ഇവർക്ക് ഭക്തിയുത സേവനം ചെയ്യാൻ ആഗ്രഹമാണ്. പിന്നെ അവര് ഭഗവാനെ, മുക്താത്മാക്കൾക്ക് ഉൾപ്പെടെ ഭഗവാനിൽ ആകർഷിക്കപ്പെടാൻ സാധ്യത, ഭഗവാനെ ആകർഷിക്കാൻ പറ്റും ഭക്താത്മാക്കൾ ഉൾപ്പെടെ. ശരിക്കും മുക്താത്മാക്കൾ ആരിൽ നിന്നും ആരാലും ആകർഷിക്കപ്പെടില്ല. പക്ഷെ ഭഗവാനെ അവർക്ക് വരെ ആകർഷിപ്പിക്കാൻ ഭഗവാന് പറ്റും. ഓക്കെ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ.
അപ്പൊ ഈ ഒരു ആത്മാരാമശ്ച മുനിയും ആ ഒരു ശ്ലോകം നമ്മൾ പഠിക്കുക. എന്നിട്ട് അടുത്ത ആഴ്ച നമ്മള് പരീക്ഷിത് മഹാരാജാവിന്റെ ജനനം, പ്രവർത്തനം, മോചനം നമുക്ക് കാണാം. പരീക്ഷിക്കുക അല്ലെ, പരീക്ഷിക്കുകയാണ് ഈ വ്യക്തിയാണോ ഞാൻ ആ ഗർഭാത്രത്തിൽ കണ്ടത്. ഭഗവാൻ എന്താ ഒരു ചുണ്ടൻ വിരലിന്റെ സൈസിൽ കയറിയിട്ട് ആ പരീക്ഷിത് മഹാരാജാനെ രക്ഷിക്കുന്നു. പിന്നെ കലിപുരുഷനെ എങ്ങനെയാണ് ശിക്ഷിക്കുന്നതും, പിന്നെ അവസാനം പരീക്ഷിത് മഹാരാജാവ് ശാപം കിട്ടുന്നത് അല്ലെ, ശമീക ഋഷി ശൃംഗി ശപിക്കുന്നതും. ഇതൊക്കെയാണ് അടുത്ത ആഴ്ച നമുക്ക് കാണാം. അപ്പൊ അത് നിങ്ങള് പറ്റുന്ന ആൾക്കാര് വായിക്കുക. ചൈതന്യ ചരിതാമൃതം മധ്യലീല 24-ാം അധ്യായം. നിങ്ങൾ വേദ ബേസ് പോയിട്ട് അവിടെ ഗൂഗിളിൽ അടിച്ചാലും കിട്ടും. ചൈതന്യ ചരിതാമൃതം മധ്യലീലാവ് 24 അധ്യായം വായിക്കണമെങ്കിൽ. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ഉണ്ടെങ്കിൽ അത് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ആവും. പക്ഷെ എല്ലാം കറക്റ്റ് ആയിരിക്കില്ല ആ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത്, കുറച്ചൊക്കെ തെറ്റുണ്ടാവും. പക്ഷെ മലയാളം ബുക്ക് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ നല്ലതായിരുന്നു. ആ മലയാളം ട്രാൻസ്ലേഷൻ മീനിങ് തന്നെ മാറിപ്പോകും. മീനിങ് തന്നെ മാറും. ഭഗവാനെ കർത്താവ് എന്നൊക്കെ ആയിരിക്കും. അതെ, അത് നമുക്ക് വായിച്ചാൽ നമുക്കത് ഇഷ്ടപ്പെടത്തില്ല. അത് ശരിയായ മലയാളം അല്ല. അത് അതിലെന്തായാലും അതിന്റെ തെറ്റുണ്ടാവും. ഈ മലയാളം ഒരിക്കലും വാട്സപ്പിൽ ഇട്ടൂടെ? അത് എങ്ങനെ ഇടണ്ടേന്ന് എനിക്കറിയില്ല. കാരണം ഇതെന്റെ ലാപ്ടോപ്പിലാണ് ഇങ്ങനെ മലയാളത്തിലേക്ക് അത് വരുന്നത്. പക്ഷെ മൊബൈലിൽ ചിലപ്പോ വരണതില്ല. നോക്കട്ടെ, അത് നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങളെ മൊബൈലിൽ തന്നെ അതുണ്ടാവും. ഇംഗ്ലീഷ് ടു മലയാളം ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റുന്നതുണ്ടാവും. അതൊരു ഇതാണ്, നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്താൽ മതി. അപ്പൊ ഏത് പേജും മലയാളത്തിൽ നിന്ന് ഇംഗ്ലീഷിൽ നിന്ന് മലയാളത്തിലേക്കാകും. എന്താ ഗൂഗിൾ ട്രാൻസ്ലേറ്റർ എന്നോ അങ്ങനെ എന്തോ ഒരു ഇതുണ്ട്. മതജി അതെ ഉണ്ട്. പക്ഷെ ആ ട്രാൻസ്ലേറ്റ് ചെയ്ത് വരുമ്പോ ഈ പുതിയ ലിപി എഴുതി അവരിങ്ങനെ ഉണ്ടാക്കി വരുമ്പോഴുണ്ടല്ലോ അതിന്റെ മീനിങ്ങേ മാറിപ്പോകും. തെറ്റുണ്ടാവും, മീനിങ് മാറിപ്പോവും. അതുകൊണ്ടാണ് ഭക്തന്മാര് മലയാളി പിന്നെ മലയാളത്തിൽ ചെയ്തത് എങ്ങനെയാന്ന് വെച്ചാൽ ഭക്തിവിനോദ മഹാരാജൊക്കെ പോയിട്ട് മലയാള പണ്ഡിതന്മാരുണ്ടാവില്ലേ, ഇപ്പൊ മലയാളത്തില് PhD ഒക്കെ എടുത്ത് ഇങ്ങനെ ഒരുപാട് പഠിച്ച ഡോക്ടറേറ്റ് ഒക്കെ കിട്ടിയ ആൾക്കാരെ, ടീച്ചേഴ്സ്, അവരൊക്കെ പോയിട്ട് കണ്ടിട്ട് അവരാണ് ഭക്തന്മാരും കൂടെ ഇരുന്നിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്തതാണ്. അപ്പൊ അതിലുണ്ട് ആ മലയാളം ബുക്കിൽ നിന്ന് വായിക്കുന്നത് വളരെ ഇതിലെന്തായാലും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവും. പക്ഷെ നിങ്ങൾക്ക് കുറച്ചൊക്കെ മനസ്സിലാവും. അത് ഇല്ലാത്തവര് പേടിക്കണ്ട. നിങ്ങളിപ്പം ഭാഗവതം എടുത്തു നോക്കിയേ, 420 അതിലാണ് ആ ശ്ലോകം പേജ് നമ്പർ തുടങ്ങുന്നത്. പക്ഷെ 3 പേജ് ഭാവാർത്ഥം തന്നെ പ്രഭുപാദർ കൊടുത്തിട്ടുണ്ട്. അത് വായിച്ചാൽ തന്നെ നമുക്ക് ആത്മാരാമിന്റെ അർത്ഥം മനസ്സിലാവും. ഓക്കെ, ആദ്യം നിങ്ങൾ ഈ ശ്ലോകം പഠിക്കുക. എന്നിട്ട് നമുക്ക് അടുത്ത ആഴ്ച കൂടുതൽ പരീക്ഷിത് മഹാരാജനെ കുറിച്ചിട്ട് കേൾക്കാം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. മാതാജി കേൾക്കുന്നുണ്ടോ? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ക്ലാസ് എന്തെങ്കിലും സംശയം ഉണ്ടോ? അല്ലെങ്കിൽ ആഡ് ചെയ്യാനുണ്ടോ? മാതാജി ഒരു വിവരം ഒന്ന് പറഞ്ഞു തരാമോ? ഹരേ കൃഷ്ണ. ഏതാ മാതാജി? മാതാജി നേരത്തെ ഹരിവരാസനം പറഞ്ഞപ്പോ ഹരിയുടെ വരത്തിനായുള്ള ഇരിപ്പ് കാത്തിരിപ്പ്, അപ്പൊ ഹരിവരാസനം ജസ്റ്റ് പോസ്റ്റർ, യോഗ പോസ്റ്റർ എന്ന് മാത്രമേ മനസ്സിലായിട്ടുണ്ടായിരുന്നുള്ളൂ. അത് എവിടെയാണ് മാതാജി പറഞ്ഞേക്കുന്നത്? ഒന്ന് പറഞ്ഞു തരാമോ? ഒന്ന് കൂടുതൽ അല്ല, അതിന്റെ അർത്ഥമാണ് ഞാൻ പറഞ്ഞത്. ഒരു ഡിവോട്ടി അങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഹരിവരാസനം എന്ന് പറഞ്ഞിട്ട് അയ്യപ്പൻ അങ്ങനെ ഹരിയുടെ വരത്തിന് വേണ്ടി ആസനസ്ഥനായിട്ട് ഇരിക്കുകയാണെന്നുള്ളത്. പറഞ്ഞു കേൾക്കുമ്പോ എനിക്ക് എവിടെയാണെന്ന് കറക്റ്റ് ആയിട്ട് അറിയില്ല. റെഫറൻസ് അറിയില്ല ഞാൻ. നമ്മള് ഗുരു സാധു ശാസ്ത്ര 3 കാര്യങ്ങൾ. അപ്പൊ വൈഷ്ണവന്മാര് പറയുന്നത് നമുക്ക് അപ്പൊ അങ്ങനെ വൈഷ്ണവന്മാര് പറയുന്നത് ഞാൻ കേട്ടിട്ടുള്ളതാണ്. അങ്ങനെ ഇരിക്കുന്നതാണ്. അതായത് ഉപദേവന്മാർ എല്ലാരും എങ്ങനെയാ മതച്ചി ദണ്ഡേ പ്രണാമ സമയ ഗണാധിരാജ അല്ലെ, ഗണേശന്റെ ബ്രഹ്മസമിതിയിൽ പറയുന്നുണ്ട് അല്ലെ, ഗണേശന്റെ തുമ്പിക്കൈ എവിടെയുള്ളത്? ഭഗവാന്റെ പാദത്തിലാണുള്ളത്. അതുപോലെ എല്ലാ ഉപദേവതമാരും ഭഗവാന്റെ ആശ്രിതം. ഭഗവത്ഗീതയിൽ തന്നെ പറയുന്നുണ്ട് അല്ലെ, ഭഗവാനാണ് അവർക്ക് ഓരോരോ ഉപദേവതമാരിലെ വിശ്വാസം ഉണ്ടാക്കുന്നത്. പിന്നെ ഉപദേവതമാരിൽ നിന്ന് അവരെന്താ പ്രതീക്ഷിക്കുന്നത്? ഭൗതികമായിട്ടുള്ള കാര്യങ്ങളാണ്. ഒരിക്കലും മോക്ഷം ഉപദേവതമാരിൽ നിന്ന് കിട്ടില്ല. അപ്പം മുക്തിപ്രദാതാം സർവേഷാം വിഷ്ണു രേവന സംശയം, വിഷ്ണുവിന് മാത്രമേ മോക്ഷം കൊടുക്കാൻ പറ്റൂ. അപ്പൊ ഉപദേവതമാരിൽ നിന്ന് അവരെന്തെങ്കിലും ആഗ്രഹിക്കുന്നത് അത് കൊടുക്കുന്നത് ആരാ? കൃഷ്ണനാണ്. ഭഗവാനാണ് അത് സാങ്ഷൻ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് എല്ലാ ഉപദേവതമാരും ഭഗവാന്റെ പാർട്ട് ആൻഡ് പാർസൽ ആണെങ്കിൽ അംശങ്ങളാണെന്നും ഏജന്റ്സ് ആണെന്നാ പറയാം. ഇപ്പൊ നമ്മൾ എങ്ങനെയാണ് ഒരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ടല്ലേ, എന്താ പറയാ, സ്പോർട്സ് ഡിപ്പാർട്ട്മെന്റ്, റവന്യൂ, ഓരോ ഡിപ്പാർട്ട്മെന്റിൽ ഓരോ മന്ത്രിമാരുണ്ടാവും. അതുപോലെ ഏജന്റ്സ് ആണ് ഭഗവാന്റെ അവര് ഉപദേവതമാര്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ പറയുന്നത്. അപ്പൊ അതായത്
നമ്മളിപ്പം ചില പേര് പറയില്ലേ, അധികം ശിവരാത്രിയും ഏകാദശി അടുത്തടുത്താ വരിക, ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ശിവരാത്രി കഴിഞ്ഞിട്ടാന്ന് തോന്നുന്നു ഏകാദശി, പിറ്റേ ദിവസം തന്നെ ഏകാദശി വരും. അപ്പൊ ശിവരാത്രി എടുത്ത ആൾക്കാര് പറയും ഇനി എന്താ ചെയ്യാ, അപ്പൊ എങ്ങനെയാ ബ്രേക്ക് ചെയ്യല, ഏകാദശി കഴിഞ്ഞിട്ട് അങ്ങനെ എന്തോ ആണ് വരിക. അപ്പൊ അവരറിയാം എങ്ങനെയാ ബ്രേക്ക് ചെയ്യാ, പിന്നെ എങ്ങനെ എടുക്കും എന്നും. അപ്പൊ ചില പേര് ത്രയോദശി ത്രയോദശി ദിവസമാണ് ശിവരാത്രി വരുന്നത് അല്ലെ, അങ്ങനെയാണോ? ഓർമ്മയില്ല. എന്നിട്ട് ചില പേർക്ക് ശിവരാത്രി എടുക്കണം എന്നുണ്ടാവും, ഏകാദശി എടുക്കണം എന്നുണ്ടാവും. പക്ഷെ ഏതാ എടുക്കുക? ശിവൻ ആരാ? ശിവദേവൻ വൈഷ്ണവാനാ. വൈഷ്ണവനിൽമാരിൽ ഏറ്റവും വലുത്, അതായത് ഭക്തനാണ്, ഏറ്റവും ശുദ്ധ ഭക്തൻ. അശുതോഷ് എന്നുള്ള പേര് വരെ മഹാദേവന് വന്നത് എന്തുകൊണ്ടാ? വേഗം കാരുണ്യം കൊടുക്കും, അല്ലെ വേഗം എന്താ പറയാ എല്ലാ ആഗ്രഹങ്ങളും സാധ്യപ്പെടുത്തും. കാരണം എന്തുകൊണ്ടാ? ശിവദേവൻ എന്താ ജപിക്കുന്നത്? രാമ രാമ, രാമന്റെ നാമം. രാമന്റെ നാമം ജപിക്കുന്നവര് ഏതെങ്കിലും ഭക്തന്മാര് വന്നിട്ട് ഡിസ്റ്റർബ് ചെയ്യുമ്പോൾ വേഗം അവരെ ശല്യം തീർക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ബ്ലെസ്സിങ്സ് കൊടുത്തിട്ട് വേഗം വന്നിട്ട് ഭഗവാനെ നാമിച്ചു. അപ്പൊ എല്ലാ രുദ്രഗീതത്തിൽ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഉപദേവതമാരൊക്കെ ഭഗവാന്റെ എന്താ പറയാ ദർശനത്തിനായി വെയിറ്റ് ചെയ്യുന്ന പറയാ. എവിടെയാണ്? ജഗന്നാഥ് പുരിയിലാണ്. എവിടെയാണ് എന്താ പറയാ ദർശനം അങ്ങനെ പെട്ടെന്ന് അടക്കില്ല. എന്നിട്ട് ഒരു ദിവസം ഒരു ഭക്തൻ കുറെ ഹെൽമെറ്റുകൾ ഇങ്ങനെ താഴെ മുട്ടുന്ന ഒരിങ്ങനെ ഒച്ച കേട്ടു, ഇങ്ങനെ ഹെൽമെറ്റ് ഒക്കെ ഇങ്ങനെ നിലത്ത് പോയിട്ട് അടിക്കുന്ന പോലത്തെ ഒരു ഒച്ച. അപ്പൊ പോയി നോക്കുമ്പോഴെന്താ, ഉപദേവതമാരൊക്കെ വന്നിട്ട് ദർശനം എടുക്കാണ്. അപ്പൊ ഇങ്ങനെ അവര് നമസ്കരിക്കുമ്പോ അവരുടെ വലിയ വലിയ ഹെൽമെറ്റുകളൊക്കെ നിലത്ത് ഇങ്ങനെ ഒരു ശബ്ദം ഉണ്ടാക്കുന്നത്. അപ്പം ദേവന്മാര് പോലും ഭഗവാനെ കാണാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. അല്ലെങ്കിൽ ഭഗവാൻ തന്നെ ഇതിൽ പറയുന്നുണ്ട്, വിശ്വരൂപം അധ്യായത്തില് അർജുനനോട് ദേവന്മാര് വരെ ആഗ്രഹിക്കുന്ന രൂപമാണ് ഈ ഇരുകൈകളുള്ള രൂപം. അവർക്ക് വരെ കാണാൻ പറ്റാത്ത രൂപമാണ്. അവർക്ക് ചതുർഭുജനായിട്ടുള്ള ഭഗവാനെയാണ് ചിലപ്പോ കാണാൻ പറ്റുക. അങ്ങനെ നോക്കുമ്പോ ഇപ്പൊ എന്താ പറഞ്ഞു വരുന്ന വെച്ചാ നമ്മള് വൃക്ഷത്തിന്റെ വേരിന് വെള്ളമൊഴിച്ചാൽ മതി എന്ന് പറയുന്നതാണ്. ഓക്കെ, ഹരേ കൃഷ്ണ. പ്രണാമം. താങ്ക് യു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മാതാജി. താങ്ക് യു. പതിതാന ഭവനെ ഭവൈഷ്ണവേ പരമന. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ.